ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। अध्याയം 2 സാഖ്യയോഗം ആണ് ഇന്നത്തെ വിഷയം. സാഖ്യയോഗം ആണെങ്കിലും ഈ അധ്യായത്തിൽ ഭഗവാൻ ഭഗവത്ഗീതയുടെ എല്ലാ വിഷയങ്ങളെ കുറിച്ചും 18 അധ്യായത്തിന്റെയും ചുരുക്കത്തിൽ ഭഗവാൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. കർമ്മയോഗം, ആദ്യം ജ്ഞാനയോഗം അല്ലെങ്കിൽ സാഖ്യയോഗം, പിന്നീട് കർമ്മയോഗം, പിന്നീട് ഭക്തിയോഗം മുതലായവയെല്ലാം ചുരുക്കത്തിൽ ഭഗവാൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ അർജുന വിഷാദയോഗമായിരുന്നു. അതായത് യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിയിരിക്കുന്നു അർജുനൻ. എല്ലാവരും കൗരവരും പാണ്ഡവ പക്ഷത്തുള്ളവരും എല്ലാവരും യുദ്ധം ചെയ്തിട്ട് ആര് ജയിക്കുന്നോ അവർക്ക് ഈ ഭാരതവർഷത്തിന്റെ മുഴുവൻ ചക്രവർത്തി പദം ലഭിക്കുന്നു എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുവാനായിട്ട്, യുദ്ധം ചെയ്യുവാനായിട്ട് രണ്ട് പക്ഷത്തുള്ളവരും കൗരവ സേനയും പാണ്ഡവ സേനയും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. എല്ലാവരും ശംഖങ്ങൾ വിളിച്ച് യുദ്ധത്തിന് ആഹ്വാനം നൽകുന്നു. ഇനി ആര് ആദ്യം അമ്പ് ചെയ്യണം അത്രമാത്രമേ ഉള്ളൂ. ആ നിലയിൽ എത്തുന്ന സമയത്താണ് അർജുനന് എതിർപക്ഷത്ത് ആരാണ് തന്നോട് അധികം തനിക്ക് ആരോടെല്ലാം യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ ആ ദുഷ്ടനായിട്ടുള്ള ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്ന് ധാർമ്മികരായിട്ടുള്ള നമ്മളെ എതിർക്കാനായിട്ട് ആരെല്ലാം വന്നിരിക്കുന്നു. ദുര്യോധനൻ അക്രമിയാണ് എന്ന് അറിഞ്ഞിട്ടും ദുര്യോധനനെ സഹായിക്കുവാനായിട്ട് ആരെല്ലാം വന്നു ചേർന്നിരിക്കുന്നു. അവരെയെല്ലാം തനിക്ക് കാണണം. ആരോടെല്ലാം തനിക്ക് പ്രമുഖമായിട്ട് യുദ്ധം ചെയ്യണം, ഇതെല്ലാം നിശ്ചയിക്കുവാനായിട്ടാണ് അർജുനൻ ഭഗവാനോട് രണ്ട് സേനത്തിന്റെയും മധ്യത്തിൽ തന്റെ തേരിനെ കൊണ്ടു നിർത്തണമെന്ന് അപേക്ഷിച്ചത്. പക്ഷേ അവിടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട സേനാനായകന്മാരായ ഭീഷ്മരെയും ദ്രോണരെയും കർണനെയും മുതലായവരെയെല്ലാം കണ്ടപ്പോൾ അർജുനന് മനസ്സിൽ വളരെയധികം അനുകമ്പയും സഹതാപവും എല്ലാം വരും. കാരണം ഇവരെല്ലാവരും സ്വന്തം ജീവിതം നശിക്കും അല്ലെങ്കിൽ താൻ മരണപ്പെടും എന്ന് അറിഞ്ഞിട്ടും കൂടെ ഇവരെല്ലാവരും യുദ്ധത്തിന് സന്തോഷപൂർവ്വം യുദ്ധത്തിന് തയ്യാറായി വന്നിരിക്കുന്നല്ലോ. അവർക്ക് തങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടെ? എന്തുകൊണ്ടാണ് അവർ തങ്ങളുടെ ജീവിതത്തിന് ഇത്രയും കൂടെ വില നൽകാത്തത് എന്നെല്ലാം ആലോചിച്ചുകൊണ്ട്, കൂടാതെ താൻ ഇവരെയെല്ലാം വധിക്കേണ്ടി വരുമല്ലോ എന്നോർത്തിട്ട് ആ ഒരു സഹതാപം, ആ ഒരു ദുഃഖം ഇതെല്ലാം അർജുനന്റെ മനസ്സിലുണ്ടാകുന്നു. അങ്ങനെ അനുകമ്പയാർന്ന് മനസ്സോടുകൂടി അർജുനൻ വിചാരിക്കുന്നു. പലതരത്തിലും കൃഷ്ണനോട് പല ന്യായങ്ങളും പറയുകയാണ്. പ്രധാനമായിട്ട് 5 ന്യായങ്ങൾ പറയുന്നു. കാരണം അനുകമ്പയാണ് പ്രധാനമായിട്ടും. ഇവരെ എല്ലാവരും സ്വയം മരിക്കുവാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നല്ലോ. ഇവരെല്ലാം തന്റെ ബന്ധുജനങ്ങളല്ലേ. അപ്പോൾ ഈ ബന്ധുജനങ്ങളെ വധിച്ചിട്ട് അങ്ങനെ ഒരു രാജ്യം തനിക്ക് ആവശ്യമുണ്ടോ എന്നുള്ള ചിന്താഗതിയാണ് അർജുനന് ആദ്യമായിട്ട് വരുന്നത്. രണ്ടാമത്, തന്റെ ബന്ധുജനങ്ങളില്ലാതെ, പ്രധാനമായിട്ടും ഭീഷ്മരും ദ്രോണരും ആരും ഇല്ലാതെ തനിക്ക് ആ എത്ര സുഖസൗകര്യപൂർണമായ
അല്ലെങ്കിൽ സ്വർഗം തന്നെ നൽകാമെന്ന് പറഞ്ഞാലും അത് തനിക്ക് വേണ്ട. കാരണം ബന്ധുജനങ്ങളില്ലാത്ത ഒരു ജീവിതം അസഹ്യമാണ്, അത് തനിക്ക് ആവശ്യമില്ല എന്ന് രണ്ടാമത്തെ ന്യായം പറയുന്നു. മൂന്നാമത്, ഗുരുജനങ്ങളായിട്ടുള്ള ഇവരെ വധിക്കുന്നത് പാപമല്ലേ, അതിന്റെ പാപം തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ലേ, മൂന്നാമത്തെ ന്യായം. നാലാമത്തേത്, കുടുംബക്ഷയം വരുത്തുമല്ലോ നമ്മൾ. അതായത് ഈ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്ന ആ ആണുങ്ങളെയെല്ലാം അല്ലെങ്കിൽ യോദ്ധാക്കളെയെല്ലാം വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തെ നിയന്ത്രിക്കുവാൻ, കുടുംബത്തിലുള്ളവർക്ക് നല്ല സംസ്കാരം പറഞ്ഞു കൊടുക്കുവാൻ അങ്ങനെ ഒരാളില്ലാതെ വരുമ്പോൾ ആ കുടുംബത്തിലുള്ളവരെല്ലാം അധപ്പതിച്ചു പോകില്ലേ, അധർമ്മികളായിട്ട് പോകില്ലേ? അങ്ങനെ ആ കുലക്ഷയം വരുന്നതിന് കാരണം തങ്ങളാകുന്നു. അങ്ങനെ കുലക്ഷയം വരുത്തുന്നവർക്ക് നരകമായിരിക്കും ലഭിക്കാൻ പോകുക എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്ന് നാലാമത്തെ ന്യായം അർജുനൻ പറയുന്നു. പിന്നെ അഞ്ചാമത്തേത്, പിന്നെ തനിക്കപ്പോൾ തന്റെ കർത്തവ്യം എന്താണ്, താൻ എന്ത് ഈ ഒരു അവസ്ഥയിൽ, ഇങ്ങനെ ഒരു അനുകമ്പാപൂർണമായ സിറ്റുവേഷനിൽ താൻ എന്ത് ചെയ്യണം, ഇത് കർത്തവ്യഥാമൂഢനാകുന്നു. തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ് എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അർജുനൻ വന്നു ചേരുകയാണ്. അങ്ങനെ അർജുനൻ ഈ അധ്യായത്തിൽ ഭഗവാനോട് തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ് എന്ന് ഉപദേശിക്കുവാനായിട്ട് അപേക്ഷിക്കുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിരുന്നു അർജുനനും കൃഷ്ണനും. എങ്കിലും ഈ അധ്യായത്തിലൂടെ അർജുനന്റെ അപേക്ഷയോടുകൂടി തന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് തനിക്ക് ശ്രേയസ്സായിട്ടുള്ളത് പറഞ്ഞു തരണം എന്നുള്ള അർജുനന്റെ അപേക്ഷയോടുകൂടി ഭഗവാൻ ഒരു ഗുരുവിന്റെ റോൾ എടുക്കുന്നു. ഗുരുവിന്റെ ആ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി അർജുനന് ആധ്യാത്മികമായ ജ്ഞാനം ഉപദേശിക്കാൻ ആരംഭിക്കുകയാണ് ഈ അധ്യായത്തിലൂടെ. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരും. കാരണം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, നമ്മൾക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതായിരിക്കും എന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അർജുനൻ സ്വീകരിച്ച വഴിയെ പോലെ തന്നെ ഒരു ആധ്യാത്മികമായ ജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ നിന്ന് നമ്മൾ ഉപദേശം സ്വീകരിക്കണം. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം ഈ 3 ഗുണങ്ങളുടെ അല്ലെങ്കിൽ സത്വരജസ് തമോ ഗുണങ്ങളുടെ വ്യാമോഹത്തിലാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അങ്ങനെ അവബോധം നമ്മുടെ മലിനമാക്കപ്പെടുന്നു. മലിനമാക്കപ്പെട്ട അവബോധത്തിൽ നമുക്ക് ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് കഴിയാതെ വരുന്നു. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വരുന്നത്? കാരണം നമ്മൾ ഈ ഗുണങ്ങളുടെ വ്യാമോഹത്തിൽ പെടുമ്പോൾ ഏത് ഗുണമാണോ മുന്നിട്ട് നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു തീരുമാനമായിരിക്കും നമ്മൾ എടുക്കുക. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിന് ശ്രേയസ്കരമായി കൊള്ളണം എന്നില്ല. അതുകൊണ്ട് ആത്മജ്ഞാനം ലഭിച്ച ഒരാൾ, പരിശുദ്ധനായ ഒരാളിൽ നിന്ന്, ശുദ്ധഭക്തനായ ഒരാളിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് ശ്രേയസ്കരമായിട്ട് ഭവിക്കുന്നു. അപ്പോൾ അങ്ങനെ അർജുനൻ എങ്ങനെയാണോ ഭഗവാനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് തന്റെ കർത്തവ്യം എന്താ എന്ന് മനസ്സിലാക്കിയത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഇതേപോലെയുള്ള ഒരു വഴിമുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ നമ്മളും ഇതേപോലെ ആചാര്യന്മാരിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കണം. അതായിരിക്കും നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള വഴി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭഗവത്ഗീതയിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള എല്ലാ പോംവഴികളും, നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണോ അതിലേക്ക് നയിക്കുന്ന വഴികളെല്ലാം ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പോൾ അർജുനന് കരുണാഭരിതമായ ഹൃദയമായി അർജുനന്റേത്. കാരണം അവിടെ മുന്നിൽ നിൽക്കുന്നവരെല്ലാം ഈ യുദ്ധത്തിൽ മരിച്ചു പോകുമല്ലോ എന്നുള്ള ആ ഒരു സഹതാപം അർജുനനിൽ ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. കാരണം ശരീരം എന്തായാലും മരിക്കാനുള്ളതാണ്, ക്ഷയിക്കാനുള്ളതാണ്. അപ്പോൾ ശരീരത്തെയാണ് ഇവരെല്ലാവരും അമ്പ് ചെയ്ത്, അല്ലെങ്കിൽ യുദ്ധത്തിൽ എല്ലാവരുടെയും ശരീരമാണ് മരിച്ചു വീഴുന്നത്. ആ ഒരു ജ്ഞാനം പോലും ഇല്ലാതെ അവരുടെ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരുടെയും ശരീരം മരിച്ചു വീഴാനുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ശരീരത്തിന് വേണ്ടി വിലപിക്കുന്നത് അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് എന്നിവിടെ പ്രഭുപാദ പറയുന്നു. യഥാർത്ഥത്തിലുള്ള അനുകമ്പ നമ്മുടെ ആ ആത്മാവിനോടാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. കാരണം ജീവാത്മാവാണ് ഈ ശരീരത്തിന്റെ ഉള്ളിൽ ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് അനുകമ്പ തോന്നണമെങ്കിൽ
അത് ആ ജീവാത്മാവിനോടാകണം. ആ ജീവാത്മാവ് ബന്ധനത്തിലാണ്, അതിനെ മോചിപ്പിക്കാനുള്ള വഴിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ആ ജഡവസ്തുവായ ശരീരത്തിനെ കുറിച്ച് നമ്മൾ വിലപിക്കുന്നത് തെറ്റാണ് എന്ന്. അതിന് ഉദാഹരണം പ്രഭുപാദ് ഇവിടെ കൊടുത്തിരിക്കുന്നു. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ഉടുപ്പിനോട് കരുണ കാട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരം നമ്മുടെ ഒരു ഉടുപ്പിനോട്, അല്ലെങ്കിൽ ഒരു നമുക്ക് പുറംചട്ടിയായിട്ട് നമ്മൾ അണിയുന്ന ഒരു കോട്ട് പോലെയാണ് നമ്മുടെ ശരീരം. ഉള്ളിൽ ആത്മാവുണ്ട്. ആത്മാവിന്റെ ഒരു കോട്ടാണ് ഈ ശരീരമായിട്ടുള്ളത്. അപ്പോൾ സംസാര സാഗരത്തിൽ വീണിരിക്കുന്ന ഈ ജീവാത്മാവിന്റെ ഈ ശരീരത്തെ നമ്മൾ രക്ഷിക്കുന്നത് മുങ്ങിൽ ചാകാൻ പോകുന്ന ഒരാളുടെ, കടലിൽ വീണ ഒരാളുടെ ഉടുപ്പിനെ നമ്മൾ രക്ഷിക്കുന്നത് പോലെ മാത്രമേ ആകുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് ജീവാത്മാവാണ്. അത് മനസ്സിലാക്കാതെ അജ്ഞാനത്താൽ നമ്മൾ ശരീരത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു. അതാണ് പൂർണ്ണമായിട്ടുമുള്ള അജ്ഞത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ബുദ്ധിശൂന്യതയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അജ്ഞാനമാകുന്ന കടലിൽ വീണ ഒരു മനുഷ്യന്റെ ഭൗതിക ശരീരത്തെ രക്ഷിച്ചു എന്നത് കൊണ്ട് മാത്രം അയാൾ രക്ഷപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ നമ്മൾ രക്ഷിക്കേണ്ടത് അകത്തിൽ ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ജീവാത്മാവിനെയാണ്. ശ്രീ ഭഗവാൻ ഉവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യദുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്ത് എന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പോൾ ഭഗവാൻ ഇവിടെ അർജുനനെ ശാസിക്കുകയാണ്. കുതസ്ത്വാ കശ്മലമിദം, എവിടെ നിന്നാണ് നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മാലിന്യം? അതായത് ഇത്രയും സമയം യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ട് യുദ്ധകളത്തിലേക്ക് തന്നെ വന്നു, ഗാണ്ഡീവം എല്ലാം എടുത്തു, അമ്പ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുന്ന അർജുനന് പെട്ടെന്നൊരു നിമിഷം കൊണ്ട് ഇങ്ങനെയൊരു മാലിന്യം, ഇങ്ങനെയൊരു വിഷമസ്ഥിതി എങ്ങനെ വന്നുപെട്ടു എന്ന് ഭഗവാന് അർജുനനെ ശാസിക്കുന്നു. ഇത് അനാര്യമാണ്. അനാര്യം എന്ന് പറഞ്ഞാൽ, ആര്യന്മാർ എന്ന് പറഞ്ഞാൽ ഈ ആത്മീയ ജീവിതത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള, ഭൗതികതയിൽ ഒട്ടും തന്നെ ആസക്തി ഇല്ലാതെ മനുഷ്യ ശരീരം കൊണ്ട് ആത്മീയ ജീവിതത്തിലേക്കുള്ള വഴി അന്വേഷിച്ച് ആത്മീയതയിലേക്ക് ഉയരുവാനായിട്ട് പരിശ്രമിക്കുന്ന ആ ഭാരതീയരെയായിരുന്നു ആര്യന്മാർ എന്ന് പറയുന്നത്. കാരണം ഭാരതത്തിൽ പണ്ട് മുതൽക്കേ, അനാദികാലം മുതൽക്കേ നമ്മൾ എല്ലാവരും, ഭാരതത്തിലുള്ളവരെല്ലാവരും അവർ ആത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചു കൊണ്ടിരുന്നത്. ശരീരത്തിനുള്ളിൽ ആത്മാവ്, ജീവാത്മാവുണ്ട്. അത് ഭഗവത് അംശമാണ്. അതിനെ നമ്മൾ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് നയിക്കണം എന്ന് അറിവുള്ളവരായിരുന്നു ഭാരതത്തിൽ ഉണ്ടായിരുന്നവരെല്ലാം. അതുകൊണ്ട് അവരെ ആര്യന്മാർ എന്ന് വിളിക്കുന്നു. ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ എന്നുള്ള അർത്ഥം. അപ്പോൾ അനാര്യമായിട്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നതിന്റെ അർത്ഥം, അർജുനൻ ഭൗതികതയെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, ആത്മീയതയെ കുറിച്ചല്ല എന്നിവിടെ അർത്ഥം വരുന്നു. അതായത് ഭൗതികമായിട്ടുള്ള, ശരീര സംബന്ധമായിട്ടുള്ള ബന്ധുമിത്രാദികളെ കുറിച്ചാണ് അർജുനൻ വിഷമിക്കുന്നത്. അപ്പോൾ അത് അനാര്യമാണ്, ആര്യന്മാർക്ക് ഒട്ടും തന്നെ യോജിച്ചതല്ല എന്നിവിടെ ഭഗവാൻ പറയുന്നു. അസ്വർഗ്യം, അകീർത്തികരം എന്നെല്ലാം ഭഗവാൻ പറയുന്നു. ഇത് നിനക്ക് കീർത്തി നൽകുകയില്ല, നിന്നെ അകീർത്തിയിലേക്കാണ് നയിക്കുന്നത്. ഇനി പ്രധാനമായിട്ട് ഇവിടെ നോക്കാനുള്ളത്, വ്യാസദേവൻ ഭഗവാൻ കൃഷ്ണനെ ഇവിടെ ഭഗവാൻ എന്ന് വിളിച്ചിരിക്കുന്നു, ഭഗവാൻ എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഉടനീളം നമുക്ക് ഇവിടെ കൃഷ്ണനെന്നോ മധുസൂദനനെന്നോ ഗോവിന്ദനെന്നോ ഒന്നും വിളിച്ചു കാണുന്നില്ല. ഭഗവാൻ അനേകം നാമങ്ങൾ ഉണ്ടെങ്കിലും ഇവിടെ ശ്രീ ഭഗവാൻ ഉവാച എന്നാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. അതിന്റെ കാരണം എന്താണ്? പരമദിവ്യോത്തമ പുരുഷനും കൃഷ്ണനും ഒന്നു തന്നെയാകയാൽ ഭഗവത്ഗീതയിൽ എങ്ങും അദ്ദേഹത്തെ ഭഗവാൻ എന്ന് ഘോഷിക്കുന്നു. അതായത് ആദി ഭഗവാൻ, ദിവ്യോത്തമ പുരുഷൻ, ഉത്തമമായിട്ടുള്ള ആ ഭഗവാൻ അദ്ദേഹമാണ്. ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ളത് കൊണ്ട് വ്യാസദേവൻ അദ്ദേഹത്തെ ഭഗവാൻ എന്നരുളി ചെയ്യുന്നു. അങ്ങനെയാണ് ഇവിടെ ഉപമാത് അല്ലെങ്കിൽ ഭഗവാൻ എന്നാണ് സംബോധന ചെയ്യുന്നത് എന്ന്. അപ്പോൾ നിരപേക്ഷ തത്വ സാക്ഷാത്കാരം 3 വിധത്തിലാണ്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഈ 3 വിധത്തിൽ നമുക്ക് ആ ആധ്യാത്മികനായ ഭഗവാനെ, നിരപേക്ഷ തത്വത്തെ, ആബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു, ആ ആബ്സല്യൂട്ട് ട്രൂത്തിനെ, നിരപേക്ഷ തത്വത്തെ, ഭഗവാനെ നമുക്ക് 3 വിധത്തിൽ സാക്ഷാത്കരിക്കാം. ഭഗവാന്റെ തന്നെ 3 വകഭേദമാണ് അത്. അതായത് ഒന്ന് ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ അവ്യക്തിഗതമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഭഗവാന് രൂപമില്ല എന്നുള്ള ചിന്തയിൽ ഭഗവാൻ ഒരു ശക്തി മാത്രമാണ്,
ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ശക്തി, ഭൗതിക പ്രപഞ്ചത്തെ അപ്പാടും ഉൾക്കൊള്ളുന്ന ആ ശക്തിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ ബ്രഹ്മസങ്കല്പത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അല്ല, ആ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്ന ഭഗവാന്റെ തന്നെ ഒരു വിസ്തരണമായ ആ പരമാത്മാവിനെ, ചതുർഭുജധാരിയായ വിഷ്ണു ഭഗവാനെ നമ്മൾ സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അതിനെ പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നു. അല്ല, ദ്വിഭുജധാരിയായ ശ്യാമസുന്ദരനായ ആ ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുന്ന സാക്ഷാത് കൃഷ്ണനെ നമ്മൾ സാക്ഷാത്കരിക്കുകയാണെങ്കിൽ അത് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നു. അപ്പോൾ ഈ 3 വിധത്തിലും നമുക്ക് ആധ്യാത്മികതയിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. അതിന് മൂന്ന് വിധത്തിലുള്ള അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രക്രിയകളുണ്ട്. ഏതെങ്കിലും പ്രക്രിയകളിലൂടെ നമുക്ക് ആ ധാമത്തിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മികതയിലേക്ക്, ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മികതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ എല്ലാ വഴികളും ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഭാഗവതത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദതേ. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അങ്ങനെ 3 വിധത്തിൽ നമുക്ക് ആ ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. പക്ഷെ എങ്കിലും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്, ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നീട് തിരിച്ചു വരേണ്ടതായിട്ടുള്ള ആ ധാമം ഭഗവാൻ കൃഷ്ണന്റെ ധാമമാണ്, ഗോലോക വൃന്ദാവനം. ആ ഭഗവാനെ നമുക്ക് നേരിട്ട് ആരാധിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അതിനൊരു ഉദാഹരണം കൊടുത്തിരിക്കുന്നു. എങ്ങനെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ ഈ 3 വിധത്തിൽ നമ്മൾ സാക്ഷാത്കരിക്കണം. അതിനുള്ള ഉദാഹരണമാണ് സൂര്യപ്രകാശം, സൂര്യഗോളം, സൂര്യ ഉപരിതലം, പിന്നീട് സൂര്യഗോളം. അതായത് സൂര്യപ്രകാശത്തെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നു നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ. ആ സൂര്യപ്രകാശത്തെ കണ്ട് നമ്മൾ അതിനെ ആരാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെ സാക്ഷാത്കരിക്കുവാൻ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ ബ്രഹ്മ സാക്ഷാത്കാരത്തിനോട് ഉപമിക്കാം. കാരണം ബ്രഹ്മൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ തേജസ്സാണ്, ചൈതന്യമാണ്. അതുകൊണ്ട് ആ സൂര്യപ്രകാശത്തെ നമുക്ക് ആ ബ്രഹ്മ സാക്ഷാത്കാരമായിട്ട് നമുക്ക് ഉപമിക്കാം. പക്ഷെ ബ്രഹ്മ സാക്ഷാത്കാരം നടത്തിയത് കൊണ്ട്, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തെ നമ്മൾ അറിഞ്ഞതുകൊണ്ട് സൂര്യഗോളത്തെയോ സൂര്യദേവനെയോ നമുക്ക് അറിയുവാൻ സാധിക്കുന്നില്ല. അത് അപൂർണമായിട്ട് തീരുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ ആ ബ്രഹ്മ തേജസ്സിനെ നമ്മൾ അറിയുന്നത് കൊണ്ട് സാക്ഷാത് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നില്ല. ആ സാക്ഷാത്കാരം അപൂർണമായിട്ട് തീരുന്നു. രണ്ടാമത്തേത് സൂര്യ ഉപരിതലം, സൂര്യഗോളത്തിന്റെ ഉപരിതലം, അതായത് പരമാത്മ സാക്ഷാത്കാരം. ആ പരമാത്മ സാക്ഷാത്കാരവും ഭഗവാന്റെ തന്നെ വിസ്തരണമായ ആ വിഷ്ണുവിനെ കുറിച്ചുള്ള അറിവാണ്. അതും സാക്ഷാത് ഭഗവാനെ കുറിച്ചുള്ള അറിവിനോളം എത്തുന്നില്ല. എങ്ങനെയാണ് സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ സൂര്യനെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത് പോലെ ആകുന്നില്ല, അതുപോലെ അപൂർണമാകുന്നു അതും. പക്ഷേ സൂര്യനെ കുറിച്ച് പഠിച്ച് സൂര്യഭഗവാന്റെ ആ ഗ്രഹത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞാലോ സാക്ഷാൽ ആ സൂര്യ ഭഗവാനോടൊപ്പം അദ്ദേഹത്തിന്റെ ഗ്രഹത്തിന്റെ അവസ്ഥയെ കുറിച്ചെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുപോലെ സാക്ഷാത് ഭഗവാൻ കൃഷ്ണനെ നമ്മൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് ആ ഭഗവാനെ സേവിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നു? ആ ഭഗവാൻ എന്ന് വിളിക്കുന്ന ആ ഭഗവാന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ആ ഭഗവാനിൽ മാത്രം കാണപ്പെടുന്ന ഗുണങ്ങൾ, വേറെ ആരിലും കാണപ്പെടാത്ത ഗുണങ്ങൾ ഭഗവാനിലുണ്ട്. എന്തെല്ലാമാണ്? ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസഃ ശ്രിയ ജ്ഞാന വൈരാഗ്യസ്യൈവ സന്നം ഭാഗ ഇദം ഭഗായൻ ഇദം ഗദാഹ എന്ന്. ഐശ്വര്യസ്യ സമ്പത്ത്, അതായത് അനന്തമായ സമ്പത്ത്. ഐശ്വര്യസ്യ സമഗ്രസ്യ എന്ന് പറയും, സമഗ്രം അതായത് അനന്തമായിട്ടുള്ള സമ്പത്ത്. വീര്യസ്യ എന്ന് പറയുമ്പോൾ വീര്യം, അതായത് ശക്തി. ആ ശക്തിയുള്ള അനാദിയായിട്ടുള്ള അനന്തമായിട്ടുള്ള ഐശ്വര്യവും അനന്തമായിട്ടുള്ള ശക്തിയും. പിന്നീട് യശസ്, കീർത്തി, അനന്തമായിട്ടുള്ള കീർത്തിയും. പിന്നെയോ സൗന്ദര്യവും, അനന്തമായിട്ടുള്ള സൗന്ദര്യവും. പിന്നെ ജ്ഞാനം, വൈരാഗ്യം, അതായത് ഒരിക്കലും അവസാനിക്കാത്ത പൂർണ്ണമായിട്ടുള്ള ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന, പൂർണ്ണമായിട്ടുള്ള വൈരാഗ്യത്തെ ഉൾക്കൊള്ളുന്ന ഭഗവാനെ ഭഗവാൻ എന്ന് വിളിക്കുന്നു. ഇതാണ് ഭഗവാന്റെ ആ ഒരു
ഭഗവാന്റെ നിർവചനം ഇതാണ് എന്ന് പറയുന്നു. അതായത് സമ്പത്ത് ഭഗവാന്റേതാണ്. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ, ഭൗതിക പ്രപഞ്ചവും ആധ്യാത്മിക ലോകവും എല്ലാം ഭഗവാന്റേതാണ്. അതുകൊണ്ട് ഭഗവാൻ പൂർണ്ണമായിട്ടും ആനന്ദമായിട്ടുള്ള സമ്പത്തിനെ ഭഗവാൻ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു. അഹം സർവസ്യ പ്രഭവോ എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എല്ലാത്തിന്റെയും ആസ്ഥാനം ഭഗവാനാണ്. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ, ആ ഭഗവാനിൽ അനന്തമായ ശക്തിയെ ഉൾക്കൊള്ളുന്നു ഭഗവാൻ. ഭഗവാനെ തോൽപ്പിക്കുവാൻ, ഒരു കാര്യത്തിലും ഭഗവാനെ തോൽപ്പിക്കുവാൻ ആർക്കും സാധ്യമല്ല. യശസ് ഭഗവാന്റെ കീർത്തി. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ത്രേതായുഗത്തിൽ അവതരിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചു. പക്ഷെ ഇന്നും ആ ഭഗവാന്മാരുടെ കീർത്തികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. നരസിംഹ ഭഗവാൻ സത്യയുഗത്തിൽ, നരസിംഹ ഭഗവാൻ കൂർമ്മ അവതാരം, വരാഹ അവതാരം, ഇതെല്ലാം സത്യയുഗത്തിൽ കഴിഞ്ഞതാണെങ്കിലും ഇപ്പോഴും ആ ദേവന്റെ ആ കീർത്തി ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഭഗവാന്റെ ആ യശസ് അനന്തമായിട്ട് അനാദികാലമായിട്ട് നിലനിൽക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ സൗന്ദര്യം, ഭഗവാന്റെ സൗന്ദര്യത്തെ കുറിച്ച് ബ്രഹ്മദേവൻ പറഞ്ഞിരിക്കുന്നത്, ബ്രഹ്മദേവനാണ് ഭഗവാൻ വിഷ്ണുവിനെ നേരിട്ട് കണ്ടിരിക്കുന്നത്. ആ ബ്രഹ്മദേവൻ പറഞ്ഞിരിക്കുന്നത് കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം. കന്ദർപ്പ കോടി, കോടി കന്ദർപ്പന്മാർ, അതായത് കോടി കാമദേവന്മാർ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാകുമോ അത്രയും സൗന്ദര്യം ഭഗവാൻ കൃഷ്ണനുണ്ട് എന്ന്. കാമദേവൻ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരനായ വ്യക്തി കാമദേവനാണ്. ആ കാമദേവൻ, ഒരു കോടി കാമദേവന്മാർ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം സൗന്ദര്യം ഉണ്ടാകുന്നോ അത്രമാത്രം സൗന്ദര്യം ഭഗവാനിൽ കാണാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഏറ്റവും സൗന്ദര്യം തികഞ്ഞ വ്യക്തിയും ഭഗവാനാണ്. ജ്ഞാനം, ഭഗവാനിൽ നിന്നാണ് ജ്ഞാനം തന്നെ പുറപ്പെട്ടിരിക്കുന്നത്. വേദങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് ഭഗവാനിലാണ്. ഭഗവാനാണ് ആദ്യമായിട്ട് വേദം ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ജ്ഞാനം, പൂർണ്ണമായ ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന ഭഗവാൻ. വൈരാഗ്യം, ഇതെല്ലാം ഉണ്ടെങ്കിലും ഭഗവാൻ ഒന്നിലും ആകർഷണമില്ല, ഒന്നിലും ആസക്തി ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തെ പൂർണ്ണമായ വൈരാഗ്യവും അദ്ദേഹത്തിലുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഈ 6 ഗുണങ്ങളും ഒത്തിണങ്ങിയ, 6 ഗുണങ്ങളും അനന്തമായ അളവിൽ ഒത്തിണങ്ങിയ ആ വ്യക്തിയെ ഭഗവാൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു ഗുണങ്ങൾ എത്രയോ അളവിലുള്ളവർ ഉണ്ടായിരിക്കും, അത്രമാത്രം. പക്ഷെ ഈ 6 ഗുണങ്ങളും ഒരുമിച്ച് ചേർന്ന് അനന്തമായ അളവിൽ നമുക്ക് ആരെയും കാണുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ ഭഗവാൻ എന്ന് വിളിക്കുന്നു. ക്ലൈബ്യം ആസ്മഗമഃ പാർത്ഥാനൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അപ്പോൾ ഭഗവാൻ അർജുനനെ വീണ്ടും ശാസിക്കുകയാണ്. തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്, നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ഹൃദയ ദൗർബല്യമാണ്. അപ്പോൾ അർജുനൻ തന്റെ ബന്ധുമിത്രാദികളെ എല്ലാം താൻ വധിക്കേണ്ടി വരുമല്ലോ. അവരെല്ലാവരും മരണത്തെ വിളിച്ചു വരുത്തുകയല്ലേ ചെയ്യുന്നത്. മരണം വരിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിനായി കൊണ്ടുവന്നിരിക്കുന്നു എന്നെല്ലാം അർജുനൻ വിലപിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, നിന്റെ ഹൃദയ ദൗർബല്യം മാത്രമാണ് ഇത്. അർജുനൻ ഭഗവാൻ അർജുനന്റെ ആ അനുകമ്പയെ, സഹതാപത്തെ അർജുനന്റെ ഹൃദയ ദൗർബല്യമായിട്ട് മാത്രം കരുതുന്നു. ആണത്തമില്ലായ്മയാണ് ഇത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയനായിട്ടും കൊണ്ട്, യുദ്ധം ചെയ്യാനായിട്ട് ധൈര്യം ഉണ്ടായിട്ടും കൊണ്ട്, വില്ലാളി വീരനായിട്ടും കൂടെ യുദ്ധം ചെയ്യാൻ അർജുനൻ മടിക്കുന്നു. അത് ആണത്തമില്ലായ്മയാണ് എന്ന് പറയുന്നു. പക്ഷേ അർജുനൻ തന്റെ ആ വിലാപം പിന്നെയും നിർത്തുന്നില്ല. അർജുനൻ പറയുകയാണ്, അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഘേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന ഗുരൂന്ന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസ്തു ഗുരൂനി ഹൈവ ഭുഞ്ജീയ ഭോഗാൻ ധുതിരപ്രദിഗ്ധാൻ ന ചൈതദ്വിദ്മഃ കദരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമസ് ദേവസ്ഥിതാഃ പ്രമുഖേ ധാർതരാഷ്ട്രാഃ. അർജുനൻ പറയുന്നു, പൂജാർഹരായ ഭീഷ്മരും ദ്രോണരും എല്ലാം പൂജാർഹരാണ്. അവർക്ക് നേരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രം അയക്കുന്നത്? കൂടാതെ അവരുടെ ആ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നതായിരിക്കുമെന്ന്. കാരണം ഇവരെല്ലാവരും ലൗകിക നേട്ടങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരെ നമ്മൾ വധിച്ചിട്ട് ആ രാജ്യം നമ്മൾ കൈക്കലാക്കുകയാണെങ്കിൽ അത് അവരുടെ രക്തക്കറ പൂണ്ട ഒരു രാജ്യമായിരിക്കും. അത് നമുക്ക് അനുഭവിക്കാനായിട്ട് തോന്നുകയില്ല.
അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായിട്ട് മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ അർജുനന് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അർജുനൻ വരുന്നു. അവരെ കൊന്നിട്ട് രാജ്യം സമ്പാദിക്കുന്നതാണോ അതാ അവരെ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നതാണോ നല്ലത്? ഏതാണ് നമുക്ക് യോജിച്ചതായിട്ടുള്ളത് എന്ന് അർജുനന് തീരുമാനിക്കാൻ വിഷമമാകുന്നു. അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. കാർപണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യശ്രേയഃ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. അപ്പോൾ അർജുനൻ പറയുന്നു, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോൾ അർജുനൻ തന്നെ സംബന്ധിച്ചു, ഹൃദയ ദൗർബല്യം കൊണ്ട് എനിക്കിപ്പോൾ എന്താണ് എനിക്ക് യോജിച്ചത്, എന്താണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. എന്റെ മനസ്സിൽ മുഴുവനും ആ ഹൃദയ ദൗർബല്യം, അതായത് ബന്ധുമിത്രാദികളെ കണ്ടിട്ട് അവരോടുള്ള അനുകമ്പയും ആ ഒരു ഭീതിയും മൂലം എനിക്കിപ്പോൾ എന്താണ് തനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഉപദേശം തരണം എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് സ്വീകരിച്ച് ഗുരുവായിട്ട് എനിക്ക് ഉപദേശം തന്നാലും എന്ന് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. നഹി പ്രപശ്യാമി മമാപനുദ്യാദിയോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസവന്ന വൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെ ഉള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ അർജുനൻ പറയുകയാണ്, എനിക്ക് സ്വർഗത്തിലുള്ള പോലെയുള്ള സുഖസൗകര്യങ്ങൾ എനിക്ക് ലഭിച്ചാലും ഇവരെയെല്ലാം വധിച്ചിട്ട് അതിനുശേഷം എനിക്ക് സുഖം അനുഭവിക്കാനായിട്ട് സാധ്യമല്ല. ഈ ദുഃഖത്തെ നീക്കുവാൻ എനിക്ക് സാധ്യമല്ല. കാരണം ഇവരെല്ലാവരും എനിക്ക് ബന്ധുമിത്രാദികളാണ്, എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് എനിക്ക് ശരിയായിട്ടുള്ള വഴി പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നത് എനിക്ക് ശരിയായിട്ടുള്ള ഉപായം പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ പ്രഭുപാദർ പറയുന്നു, ജീവിതത്തിലെ ചുറ്റുനീട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തന്റെ ജ്ഞാനം കൊണ്ട് സാധ്യമല്ല എന്ന് അർജുനൻ മനസ്സിലാക്കി. അതായത് ഭൗതികമായിട്ടുള്ള നമ്മുടെ അറിവ് കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ നമുക്ക് നീക്കുവാൻ സാധ്യമല്ല. പിന്നെയോ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും തന്നെ ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അതിന് ആധ്യാത്മികമായ ജ്ഞാനം തന്നെ ആവശ്യമാണ്. കാരണം ജനനം, വാർദ്ധക്യം, മരണം, ജരാവസ്ഥ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതല്ല. അത് സ്വയമേവ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതാണ്. അതിനെ നമുക്ക് ആധ്യാത്മികമായി കൊണ്ട് തന്നെ നമുക്ക് അതിനെ ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പുനർജന്മം എന്നുള്ളതും നമ്മൾ അടുത്ത ജന്മത്തിൽ ഏത് ശരീരത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നും അറിയാത്തത് കൊണ്ട്, അത് നമ്മുടെ കയ്യിലല്ലാത്തത് കൊണ്ട്, അതിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ട് അതിനെയെല്ലാം പരിഹരിക്കാൻ ആധ്യാത്മികമായ ജ്ഞാനം മാത്രമേ സാധ്യമാവുകയുള്ളൂ. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഋഷികേശം ഗുഡാകേശഃ പരന്തപ നയോസ്യ ഇതി ഗോവിന്ദമുക്ത്വാ തൂഷ്ണീംബഭൂവഃ. ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. തം ഉവാച ഋഷികേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിദം ഭജഃ. അപ്പോൾ ഇവിടെ ഋഷികേശ എന്നുള്ള ആ ഭഗവാനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്നു. ഋഷികേശ എന്ന് പറഞ്ഞാൽ ഋഷിക ഈശ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥൻ. അപ്പോൾ അർജുനന്റെ മനസ്സിൽ നടക്കുന്നത് എന്തെല്ലാം എന്ന് ഭഗവാന് അറിയുവാൻ സാധിച്ചു എന്നുകൊണ്ട് ഋഷികേശ എന്നുള്ള പേര് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ ഇനി അർജുനന്റെ ഗുരുവായിട്ടുള്ള ആ ഒരു റോൾ എടുക്കാൻ പോവുകയാണ്. ഇത്രയും നേരം ഭഗവാൻ അർജുനന്റെ സുഹൃത്തായിക്കൊണ്ട് അർജുനനോട് ഉപദേശിച്ചു കൊണ്ടിരുന്നു. ഭഗവാൻ ഭക്തന്മാരുടെ ഇഷ്ടാനുസരണം സുഹൃത്ത്, മകൻ, കാമുകൻ എന്നീ വേഷങ്ങൾ സ്വീകരിക്കാൻ സമ്മതിക്കുന്നു. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ ഏത് വിധത്തിൽ ഭഗവാനെ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നുവോ അതേ വിധത്തിൽ ഭഗവാൻ നമുക്ക് ആ ഒരു പ്രതികരണം ചെയ്യുന്നതാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അർജുനന് ഭഗവാനെ ഗുരുവായിട്ട് അർജുനൻ സ്വീകരിച്ചപ്പോൾ ഭഗവാൻ ആ ഗുരുവായിക്കൊണ്ട് അർജുനന് ജ്ഞാനോപദേശങ്ങൾ ചെയ്യുന്നു. അപ്പോൾ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങൾ ഭഗവാൻ സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ ശരീരത്തെയും ജീവാത്മാവിനെയും കുറിച്ച് വേർതിരിച്ച് വിശകലനം ചെയ്ത് പഠിക്കുക. അങ്ങനെ വിശകലനം ചെയ്ത് ഭഗവാൻ നമുക്ക് വിശദീകരിച്ച് തരുന്നു, ഉപദേശങ്ങൾ തരുന്നു. ശരീരം എന്നാൽ എന്താണ്, ജീവാത്മാവ് എന്നാൽ എന്താണ് എന്ന് വിശദീകരിച്ച് തരുന്നു 30 വരെയുള്ള ശ്ലോകങ്ങളിൽ. ശ്രീ ഭഗവാൻ ഉവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗദാസൂന ഗദാസൂംശാനാനുശോചന്തി പണ്ഡിതാഹ. നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കുന്നില്ല. അപ്പോൾ അർജുനൻ കഴിഞ്ഞ അധ്യായത്തിൽ 5 കാര്യങ്ങളെ കുറിച്ചാണ് വിലപിച്ചത്. അതിനെല്ലാം ഭഗവാൻ ഈ അധ്യായത്തിൽ ഉത്തരം നൽകുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഉടനെ തന്നെ ഒരു ഗുരുവിന്റെ നിലപാടെടുത്തുകൊണ്ട് അർജുനനെ ശാസിക്കുന്നു. എന്ത് പറഞ്ഞുകൊണ്ട്? ബുദ്ധിമാനെ പോലെ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള അറിവുള്ളവനെ പോലെ നീ സംസാരിക്കുന്നുവെങ്കിലും പക്ഷേ ബുദ്ധിമാന്മാർ ഒരിക്കലും ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ശരീരത്തെ കുറിച്ച് ഓർത്ത് വിലപിക്കാറില്ല. പക്ഷെ നീ വളരെയധികം അറിവുണ്ട് എന്ന് അഭിമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു ബുദ്ധിയില്ലാത്ത ഒരാളെ പോലെ വിലപിക്കുകയും ചെയ്യുന്നല്ലോ എന്ന് ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ്. കാരണം അറിവ് എന്നാൽ പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പോൾ ആ ജ്ഞാനമുള്ളവർ, ആ ബുദ്ധിമാന്മാർ ജീവാത്മാവിനെയും ശരീരത്തെയും കുറിച്ച് വേർതിരിച്ച് കാണുവാൻ സാധിക്കുന്നവർ ശരീരത്തെ കുറിച്ച് ഓർത്ത് വിലപിക്കാറില്ല. പക്ഷെ അർജുനൻ ഇവിടെ ശരീരത്തെ കുറിച്ച് ഓർത്താണ് വിലപിക്കുന്നത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ നൈവന ഭവിഷ്യാമഹ സർവേ വയമതഃ പരം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ ഇല്ലാതിരുന്ന കാലം ഉണ്ടായിട്ടേയില്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പോൾ ഈ ജീവാത്മാക്കൾ അനേക കോടി ജന്മങ്ങളായിട്ട് അനാദികാലമായിട്ട് പല പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ ഗ്രഹത്തിലായിക്കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ പറയുന്നു, ഞാനും നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാവരും അനാദികാലമായിട്ട് തന്നെയുണ്ട്. അവരാരും ഇല്ലാതായിരുന്നിട്ടില്ല. അപ്പോൾ ഇനി ഇല്ലാതാവുകയുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതിന് ശരീരം മാത്രമല്ലേ നശിക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. അപ്പോൾ അർജുനന്റെ ആദ്യത്തെ വിഷമം എന്തായിരുന്നു? അനുകമ്പ, സഹതാപം. ഇവരെല്ലാവരും വധിക്കപ്പെടില്ലേ എന്നുള്ള സഹതാപം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ആത്മാവ് ശാശ്വതനാണ്, ശരീരമാണ് നശിക്കപ്പെടുന്നത്. അപ്പോൾ യുദ്ധത്തിൽ ഇവരുടെ എല്ലാം ശരീരങ്ങൾ നശിച്ചു വീണാലും മരണപ്പെട്ടാലും ആ ജീവാത്മാവ് പുതിയ ഒരു ശരീരം സ്വീകരിക്കും. അതുകൊണ്ട് ശരിക്കും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാനില്ല എന്ന് ഭഗവാൻ ഇവിടെ ഉപദേശം കൊടുക്കുന്നു. ഒന്നുകിൽ ഭീഷ്മർക്കും ദ്രോണർക്കും അവർ മഹാന്മാരായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ആത്മീയമായ ശരീരം ലഭിക്കും, അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിന് ഉതകുന്ന ശരീരമാണെങ്കിലും ലഭിക്കും. അതുകൊണ്ട് അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കാനില്ല. അപ്പോൾ ഈ ഭൗതികമായ ശരീരം പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. അതായത് അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി ഇവയെല്ലാം കൊണ്ട് നിർമ്മിച്ചതാണ് ഈ ഭൗതിക ശരീരം. അതുകൊണ്ട് അത് നശ്വരമാണ്, അത് മണ്ണടിയുന്നു. വയസ്സാകുന്നോ ഒരു കൃത്യ കാലയളവ് കഴിയുമ്പോൾ ഈ ശരീരം നശിച്ചു പോകുന്നു. പക്ഷെ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവാണെങ്കിലോ ആദ്യം ശരീരം ജനിക്കുമ്പോൾ ആ ജീവാത്മാവ് ആ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോഴാണ് ശരീരം ശരീരം ജനിക്കുന്നു, വളരുന്നു, പിന്നീട് യുവാവാകുന്നു, പിന്നീട് വൃദ്ധാവസ്ഥയിലേക്കാകുന്നു, പിന്നീട് അത് ക്ഷയിച്ചു പോകുന്നു. ആ ശരീരം ക്ഷയിച്ചു പോകുന്നതോടുകൂടി ജീവാത്മാവ് പുതിയ ഒരു ശരീരം സ്വീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും നശിക്കാത്ത ജീവാത്മാവിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കാനില്ല. ജീവാത്മാവിന് ഈ ശരീരം ഒരു ഉപകരണം മാത്രമാണ് എന്ന് മനസ്സിലാക്കണം.
കാരണം ജീവാത്മാവിന് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സ്വയം പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ തന്റെ ആഗ്രഹ പൂർത്തീകരണം നടത്തുവാനോ സാധിക്കാത്തത് കൊണ്ട് അതിനെല്ലാം വേണ്ടിയായിട്ട് ഒരു ശരീരത്തെ പ്രകൃതി നമുക്ക് തരുന്നു. നമ്മൾ ഏത് അവസ്ഥയിലാണോ, ഏത് ചിന്താഗതിയോടെയാണോ നമ്മൾ ഒരു ശരീരം സ്വീകരിക്കുന്നത്, അതിനനുസരിച്ചുള്ള ഒരു ശരീരം നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട്, നമ്മുടെ കർമ്മഫലം അനുഭവിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായ ഒരു ശരീരം ഓരോ ജന്മത്തിലും, ജീവാത്മാവിനെ ഓരോ ജന്മത്തിലും ലഭിക്കുന്നു. അപ്പോൾ 84 ലക്ഷം വിധത്തിലുള്ള ശരീരങ്ങളുണ്ട്. അതായത് ജലജന്തുക്കളായിട്ട്, ഭൂമിയിലെ ജന്തുക്കളായിട്ട്, ആകാശത്തിലെ പക്ഷികളായിട്ട്, പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ജീവജാലങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അവയെല്ലാം ഇതേപോലെ എല്ലാ ശരീരത്തിലും ഓരോ ജീവാത്മാക്കളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പല വിധത്തിലുള്ള ശരീരമാണെങ്കിലും ആ ശരീരത്തിന്റെ ഉള്ളിൽ നമ്മൾ എത്രമാത്രം ധനികനായിട്ടോ അല്ലെങ്കിൽ എത്രമാത്രം സൗകര്യത്തോടു കൂടിയെല്ലാം ജനിച്ചാലും ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള ജീവാത്മാവ് ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കണം. സ്വർണക്കൂട്ടിന്റെ ഉള്ളിലാണെങ്കിലും ആ ഒരു പക്ഷി ബന്ധനത്തിലാണ്. അതിനെ പുറത്ത് ഈ ആകാശത്തിൽ പറന്നു നടക്കുകയാണ് പക്ഷിക്ക് ഇഷ്ടം, അല്ലെ? അപ്പോൾ പക്ഷേ അത് ഒരു സ്വർണക്കൂട്ടിൽ വളരെയധികം സൗകര്യങ്ങളോടുകൂടി AC റൂമിൽ തന്നെ വെച്ചാലും പക്ഷെ ആ പക്ഷിക്ക് അത് ബന്ധനമാണ്. അതുപോലെ തന്നെ നമ്മൾ എത്രമാത്രം, നമ്മുടെ ശരീരം എത്രമാത്രം സൗന്ദര്യമുള്ളതോ അല്ലെങ്കിൽ എത്രമാത്രം ധനികമായ ഒരു കുടുംബത്തിൽ നമ്മൾ ജനിച്ചാലും ആ ശരീരത്തിന്റെ ഉള്ളിലുള്ള ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ബന്ധനത്തിലാണ്. കാരണം ജീവാത്മാവിന്റെ സ്വരൂപം ഇതല്ല. ഭൗതികമായ ഒരവസ്ഥയിലല്ല ജീവാത്മാവ് ജീവിക്കേണ്ടത്, ആധ്യാത്മികമായ അവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നശ്വരമായ ഈ ശരീരം ജീവാത്മാവിന് ഒരു ബന്ധനമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ശരീരം വളരുന്നതിനനുസരിച്ച് നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മുടെ കളിക്കോപ്പുകളുടെ അവസ്ഥയെ നമ്മൾ മാറ്റുന്നത് പോലെ ശരീരം വളരുന്നതിനനുസരിച്ച് നമ്മുടെ അവബോധവും വളർന്നുകൊണ്ടിരിക്കും, നമ്മുടെ ചിന്താഗതി മാറിക്കൊണ്ടിരിക്കും. പക്ഷെ എന്തായാലും ശരീരം നശ്വരമാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ശരീരം ക്ഷീണത്തിലേക്ക്, വൃദ്ധാവസ്ഥയെ പ്രാപിക്കുന്നു, അവസാനം നശിച്ചു പോകുന്നു. അപ്പോൾ ജീവാത്മാവ് പുതിയ ഒരു ശരീരം സ്വീകരിക്കുന്നു. അങ്ങനെയാണ് അവസ്ഥ ഉള്ളത്. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാസ്താംസി തീക്ഷസ്വ ഭാരത. ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോൾ ഈ സുഖദുഃഖങ്ങളെല്ലാം ശാരീരികമായിട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. ആത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. എങ്ങനെയാണോ മഞ്ഞുകാലവും വേനൽക്കാലവും മഴക്കാലവും എല്ലാം മാറി മാറി വരുന്നത്, ഓരോ കാലവും മാറി മാറി വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ശരീരത്തിന്റെ ആ സുഖദുഃഖങ്ങളെ അനുഭവിക്കുന്നു. മഞ്ഞുകാലമാകുമ്പോൾ നമ്മൾ ആ മഞ്ഞുകാലത്തെ തടുക്കുവാനായിട്ട് നമ്മൾ കമ്പിളിയെല്ലാം ഉപയോഗിച്ച് മഞ്ഞിനെ തടുക്കുന്നു. വേനൽക്കാലമാകുമ്പോൾ കോട്ടൺ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ശരീരത്തിനെ തടുക്കുന്നു. അങ്ങനെ അതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് അനുഭവയോഗ്യമായിട്ടുള്ള ഗുണങ്ങളാണ് അതെല്ലാം. അപ്പോൾ മഞ്ഞുകാലത്ത് നമ്മൾ തീ കത്തിച്ച് അല്ലെങ്കിൽ തീയുടെ അടുത്തിരുന്ന് ചൂടിനെ ഉപയോഗിച്ച് നമ്മൾ തണുപ്പിനെ അകറ്റുന്നു. പക്ഷെ അതേ തീ കൊണ്ട് നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് ആ തീ നമുക്ക് വേനൽക്കാലത്ത് അസഹ്യമായിട്ട് തോന്നും. കാരണം വേനൽക്കാലം സ്വതവേ ചൂടാണ്. ആ സമയത്ത് തീയിന്റെ ചൂട് ഒന്നും കൂടെ നമുക്ക് അസഹ്യമാകുന്നു. അതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടുന്ന ആ ഒരു ഗുണങ്ങളാണ് എന്ന് മനസ്സിലാക്കണം. ഇന്ദ്രിയങ്ങളുടെ അനുഭൂതി എന്ന് പറഞ്ഞിരിക്കുന്നു ഇവിടെ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ് ചൂടും തണുപ്പും മഴയും എല്ലാം. അപ്പോൾ അത് ശാരീരികമാണ്. അപ്പോൾ നമ്മൾ അതിനെയെല്ലാം ചെറുക്കുവാൻ പഠിക്കണം. അസ്വസ്ഥനാകാതെ അതിനെയെല്ലാം നമ്മൾ അനുഭവിക്കാനായിട്ട് പഠിക്കണം. കാരണം അത് ശാരീരികമായിട്ട് ശരീരമുള്ളിടത്തോളം കാലം ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിനെയൊന്നും നമ്മൾ ദുസ്സഹമായിട്ട് കരുതരുത് എന്ന് പറയുന്നു. അതെല്ലാം ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളുടെ ആ ഒരു ഭൗതികമായ അവസ്ഥകളെയെല്ലാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നു. സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരവിദൃഷ്ടോന്തസ്തനയോസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിന് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, സനാതനമായതിന് ആത്മാവിന് നാശവുമില്ല.
തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പോൾ അർജുനന്റെ ആ അനുകമ്പ എന്നുള്ള ആ ഭൗതിക ശരീരത്തിനോടുള്ള അനുകമ്പയ്ക്ക് എതിരായിട്ട് ഭഗവാൻ ഇവിടെ 13, 16, 17, 18 ശ്ലോകങ്ങളിലൂടെ ഉത്തരം കൊടുക്കുകയാണ്. അവിനാശീതു തദ്വിദ്ധി യേന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ല എന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. അപ്പോൾ ഇവിടെ പ്രഭുപാദ ആ ജീവസത്ത ശരീരം എങ്ങും വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്, അതായത് ജീവസത്ത ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് ശരീരത്തിന് ജീവൻ വെക്കുന്നത്, പ്രാണൻ വെക്കുന്നത്. ശരീരത്തിന് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് ജീവാത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. അപ്പോൾ ആ ജീവാത്മാവിന്റെ വലിപ്പം എത്രത്തോളമുണ്ട് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു. ഒരു മുടിനാരിഴയുടെ തുമ്പിന്റെ 10,000-ൽ 1 അംശം മാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ എന്ന്. അത് ശ്വേതാശ്വതര ഉപനിഷത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബാലാഗ്രശതഭാഗസ്യ ശതദാ കൽപ്പിതസ്യ ച ഭാഗോ ജീവഃ സവിജ്ഞേയഃ സചാനന്ദ്യായ കൽപ്പതേ. അതായത് തലനാരിന്റെ അറ്റം, ഒരു തലമുടി നാരിന്റെ അറ്റം 10,000 കണ്ടിക്കുക. എന്നിട്ട് അതിന്റെ ഒരെണ്ണം, ഒരു കഷ്ണം എത്രത്തോളം വലിപ്പമുണ്ടാകും? അത്ര മാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ. എങ്കിലും ആ ജീവാത്മാവിന് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്, അണുമാത്രയിലാണെങ്കിൽ കൂടെ. അതുകൊണ്ട് ആ ജീവാത്മാവ് അതിന്റെ ചൈതന്യം കൊണ്ട് ശരീരമെങ്ങും അതിന്റെ ചൈതന്യം പരന്നിരിക്കുന്നു, പ്രകാശം പോലെ. അങ്ങനെ ശരീരമെങ്ങും വ്യാപിച്ചിരിക്കുന്നു ആ ജീവാത്മാവിന്റെ ചേതന. അതുകൊണ്ടാണ് ശരീരം പ്രവർത്തന നിരതമാകുന്നത്. അതുപോലെ തന്നെ ആ ജീവാത്മാവ് ശരീരം വിടുമ്പോൾ ശരീരം ജഡവസ്തുവായിട്ട് മാറുകയും ചെയ്യുന്നു. അന്തവന്തൈമേ ദേഹ നിത്യസ്യോക്താഹ ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാത് യുദ്ധസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനേ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. ഭഗവാൻ അവസാനം പറയുന്നു, ഇപ്പോൾ ആ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. ഇവരുടെ എല്ലാം ശരീരം നശിച്ചു പോയാലും ആ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവ് ശാശ്വതനായിട്ടിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. യേനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ന ജായതേ മ്രിയതേ വാ കഥാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനെ ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അതുകൊണ്ടാണ് ഇവിടെ ശരീരമാണ് നശിക്കുന്നത്, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, ജനിക്കുന്നുമില്ല എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. വേദാവിനാശിനം നിത്യം യയേനമജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥ കം ഘാതയതി ഹന്തികം. ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? കാരണം നമ്മൾ കൊല്ലുമ്പോൾ ആ ശരീരത്തെയാണ് നമ്മൾ വധിക്കുന്നത്, അതിനുള്ളിലുള്ള ആത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അറിവ് വരുമ്പോൾ നമ്മൾ ആ ശരീരം എന്തായാലും ക്ഷയിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരാളുടെ ശത്രുത്വമുണ്ട്, നമുക്ക് അയാളുടെ പെരുമാറ്റത്തിൽ നമുക്ക് അതിയായിട്ടുള്ള വെറുപ്പ് വന്നു, അയാളെ കൊല്ലണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നമ്മൾ ഒരു നിമിഷം ചിന്തിക്കണം, ആ ശരീരം എന്നാണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ആ ശരീരം ക്ഷയിക്കും, ആ ശരീരം നശിച്ചു പോകും. അങ്ങനെയുള്ളപ്പോൾ ആ ശരീരത്തെ നമ്മൾ കാലേക്കൂട്ടി കൊന്നിട്ട് എന്താണ് പ്രയോജനമുള്ളത്? കാരണം അതിനുള്ളിലുള്ള ജീവാത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. അതിന് ഒന്നും തന്നെ ശരീരം നശിച്ചാലും അതിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അറിവുള്ള ഒരാൾ ആരെയും കൊല്ലുന്നുമില്ല, കൊല്ലുവാൻ പ്രേരിപ്പിക്കുന്നുമില്ല. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പോൾ ജീവാത്മാവ് എങ്ങനെയാണ് പുതിയ ശരീരം സ്വീകരിക്കുന്നത്? പഴയ ശരീരം വിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ പറഞ്ഞു, ജീവാത്മാവിന് ഒരു ഉപകരണമാണ് ഈ ശരീരം.
ശരീരം കൊണ്ട് ജീവാത്മാവ് തന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചെടുക്കുന്നു, സുഖങ്ങളെല്ലാം അനുഭവിക്കുവാനും. കാരണം ദേഹബോധത്തിൽ ദേഹവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുകയാണ് ജീവാത്മാവ് ചെയ്യുന്നത്. അതുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അല്ലെങ്കിൽ എല്ലാ സുഖവും ദുഃഖവും എല്ലാം താൻ അനുഭവിക്കുന്നു എന്ന് ജീവാത്മാവ് കരുതുന്നു. അങ്ങനെ വരുമ്പോൾ തനിക്ക് ആ ശരീരം കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയാതെ വരുമ്പോൾ, ശരീരം ക്ഷീണിച്ചു അല്ലെങ്കിൽ രോഗഗ്രസ്തനായി അല്ലെങ്കിൽ ശരീരം വയസ്സായി ജരാനരകൾ ബാധിച്ചു, ആ ശരീരം കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല, തന്റെ ആഗ്രഹ പൂർത്തീകരണം ഇനി സാധ്യമല്ല എന്ന് മനസ്സിലാകുമ്പോൾ ആ ജീവാത്മാവ് ആ ശരീരം ഉപേക്ഷിക്കുന്നു, പുതിയതൊന്ന് സ്വീകരിക്കുന്നു. എങ്ങനെ? നമ്മൾ പഴകി കീറിപ്പറിഞ്ഞ ഉടുപ്പുകൾ മാറ്റുന്നു, പിന്നീട് അവ നമ്മൾ ധരിക്കുന്നില്ല, കാരണം അതുകൊണ്ട് പ്രയോജനമില്ല. അതുപോലെ ജീവാത്മാവ് പഴകിയ ഉപയോഗശൂന്യമായ ശരീരത്തെ ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നു എന്ന്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ നൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. കാരണം ജീവാത്മാവ് ആധ്യാത്മികനാണ്. ആധ്യാത്മികനായ ജീവാത്മാവിനെ ഭൗതികമായ വസ്തുക്കൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് മാത്രമല്ല, ജീവാത്മാവ് അണുമാത്രനാണ്. തലമുടി നാരിന്റെ 10,000-ൽ ഒരംശം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ജീവാത്മാവിനെ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ ഒന്നും തന്നെ സാധ്യമല്ല. അച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷയേവച നിത്യഃ സർവഗത ഹസ്താണുരചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അഥചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാഭിത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. കാരണം ജാതസ്യ ഹി ധ്രുവോർ മൃത്യോർ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അതുകൊണ്ട് അർജുനന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. എന്തായാലും ജനിച്ചവരെല്ലാവരും മരിക്കണം. അങ്ങനെയുള്ളപ്പോൾ ഇവിടെയുള്ള യോദ്ധാക്കളെല്ലാം ഒന്നുകിൽ അർജുനന്റെ കയ്യാൽ മരിക്കപ്പെടും, അല്ലെങ്കിൽ സ്വയമേവ മരിക്കും. അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവാ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമുണ്ട്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവത് ചൈനമന്യഃ ശൃണോതി ശ്രുത്വാപ്യേനം വേദനം ചൈവ കശ്ചിത്. അങ്ങനെയുള്ള ജീവാത്മാവിനെ ഓരോരുത്തരും എങ്ങനെയാണ് കാണുന്നത്? കാരണം ചിലർ, ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു, ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്, ആശ്ചര്യകരമാണ് എന്ന്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഒരു ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയുടെ ശരീരത്തിലും ഒരു ചെറിയ ഉറുമ്പിന്റെ ശരീരത്തിലും ഈ 10,000-ൽ ഒരംശം വരുന്ന ആ ജീവാത്മാവ് പ്രവേശിച്ചിട്ടാണ് ആ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഇത്ര വലിയ ആനയുടെ ശരീരത്തിലും ഉള്ളിലും ആ ഒരു ചെറിയ അണുമാത്രനായ ജീവാത്മാവാണ് എന്നത് കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും ആശ്ചര്യമാകുന്നു. കാരണം എത്ര ചെറിയ ഒരു അണുപ്രായം, ഏതൊരു അണുവിന്റെ ഉള്ളിലും ആ ജീവാത്മാവുണ്ട്. എല്ലാത്തിനും, ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോന്നിനും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആ ജീവാത്മാവിന്റെ സാന്നിധ്യം ആവശ്യമാണ്. ജീവാത്മാവ് പ്രവേശിക്കുമ്പോൾ മാത്രമേ ജഡവസ്തുവായ ഈ ശരീരം പ്രവർത്തന നിരതമാകുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. അത് വളരെ വളരെ ആശ്ചര്യകരമാണ് എന്ന്. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ദേഹി, അതായത് ദേഹത്തിൽ വസിക്കുന്ന ജീവാത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട്
ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോൾ ഈ 30ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ ആ സാഖ്യയോഗത്തെ കുറിച്ച് ജീവാത്മാവിനെയും ശരീരത്തെയും കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു തന്നു. ഇനി ഭഗവാൻ കർമ്മയോഗത്തെ കുറിച്ച് വിശദീകരിക്കുന്നു. 31ാമത്തെ ശ്ലോകം മുതൽ 37 വരെ ഭഗവാൻ കർമ്മയോഗം, നമ്മൾ എങ്ങനെ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി, നമ്മൾ അതിന്റെ ഫലം ഇച്ഛിച്ചിട്ടാണെങ്കിൽ കൂടെ നമ്മൾ നമ്മുടെ പ്രവൃത്തി ചെയ്യേണ്ടതിന്റെ ആവശ്യത്തെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. സ്വധർമ്മമഭിചാവേക്ഷ്യ നവികമ്പിതുമർഹസി ധർമ്മ്യാധിയുദ്ധാശ്രേയോന്യ ക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് അത് ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് സ്വധർമ്മമായിട്ട് അർജുനൻ ലഭിച്ചിട്ടുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അതുകൊണ്ട് യുദ്ധം ചെയ്യണം. എദൃച്ഛയാചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിനഃ ക്ഷത്രിയാഃ പാർത്ഥാ ലഭന്തെ യുദ്ധമീദൃശം. ഇനി ഭഗവാൻ പറയുന്നത് അർജുനന്റെ രണ്ടാമത്തെ ആ ഒരു വിലാപത്തിന്റെ കാര്യം. അതായത് അർജുനൻ രണ്ടാമത് പറഞ്ഞത് എന്താണ്? സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ആരുമില്ലാതെ അവരെല്ലാം മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഈ രാജ്യത്തിന്റെ സുഖം അനുഭവിക്കാൻ താല്പര്യമില്ല എന്ന്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. കാരണം സ്വർഗകവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ക്ഷത്രിയന്മാർക്ക് ഒരു അനുഗ്രഹമുള്ളത് എന്തെന്നാൽ അവർ യുദ്ധം ചെയ്യേണ്ടി വരും. അപ്പോൾ യുദ്ധക്കളത്തിൽ അവർ മരിച്ചു വീണു കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പുണ്യകർമ്മങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ കൂടെ അവർക്ക് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുന്നു. പക്ഷേ അവർ യുദ്ധത്തിൽ മരിച്ചില്ല, യുദ്ധത്തിൽ ജയിച്ചാലോ അവർക്ക് ഭൂമിയിലെ രാജ്യം അവർക്ക് സ്വന്തമായിട്ട് അനുഭവിക്കാൻ കിട്ടുന്നു. രണ്ടായാലും അവർക്ക് നല്ലതാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഇവരെല്ലാം മരിച്ചുപോയി, അതുകൊണ്ട് ഇവരില്ലാതെ എനിക്ക് സുഖഭോഗങ്ങൾ അനുഭവിക്കേണ്ട എന്ന് പറയുകയാണെങ്കിൽ കൂടെ അവർക്ക് സ്വർഗത്തിൽ പോയിട്ട് അവിടുത്തെ സുഖഭോഗങ്ങൾ അനുഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് അർജുനൻ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ടതില്ല. അഥ ചേത്വം ഇമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തതഃ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അഥവാ ഈ ധാർമ്മികമായിട്ടുള്ള യുദ്ധം അർജുനൻ ചെയ്തില്ലെങ്കിലോ? അർജുനൻ മൂന്നാമത്തെ കാര്യം പറഞ്ഞത് ഇവരെയെല്ലാം വധിക്കുകയാണെങ്കിൽ എനിക്ക് പാപം ലഭിക്കുമെന്ന്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, നിന്റെ സ്വധർമ്മമായിട്ടുള്ള ഈ കർത്തവ്യം നീ അനുഷ്ഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിനക്ക് പാപമായിട്ട് തീരും. അകീർത്തിം ചാവിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ച അകീർത്തിർമരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. ഭയാദ്രണാധുപരതം അംസ്യന്തേ ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പിന്മാറിയത് എന്ന് നിന്നെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പോൾ അർജുനൻ പറഞ്ഞത് ഇവരെല്ലാം വധിക്കുകയാണെങ്കിൽ അത് തനിക്ക് പാപമായിട്ട് വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ പറയുന്നു, അവരെ വധിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ യുദ്ധത്തിൽ പങ്കുകൊണ്ടില്ല എന്നുണ്ടെങ്കിൽ ക്ഷത്രിയനായ നിനക്ക് പാപമായിരിക്കും ഫലം. അതുകൂടാതെ ഭഗവാൻ പറയുന്നു, എങ്ങനെ പാപം കയ്യേൽക്കാണ്ടിരിക്കണം? അപ്പോൾ യുദ്ധം ചെയ്യുന്നത് പാപമാണെങ്കിൽ കൂടെ ആ യുദ്ധത്തിന്റെ പാപം ഏൽക്കാണ്ടിരിക്കേണ്ടത് എങ്ങനെയാണ്? മറ്റുള്ളവരെ കൊല്ലുന്നത് പാപമാണ് തീർച്ചയായിട്ടും. പക്ഷെ അതിന്റെ പാപം എങ്ങനെ ഏൽക്കാതിരിക്കണം? അതാണ് 38ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അതോ വാ പ്രാപ്സ്യസി സ്വർഗം ചിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദ് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. ഇനി 38ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് എങ്ങനെ നിഷ്കാമനായിട്ട്, ഇതുവരെ ഭഗവാൻ പറഞ്ഞു ആ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കുക. ഇവിടെ ഭഗവാൻ ഇനി പറയുന്നു, കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ ആ പാപത്തിൽ നിന്ന് എങ്ങനെ മോചിതനാകാം? കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് പാപകർമ്മം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷെ നിഷ്കാമനായിട്ട് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല, പാപകർമ്മമാണെങ്കിൽ പോലും. അതുകൊണ്ട് ഇവിടെ അർജുനനോട് പറയുന്നു,
യുദ്ധം ചെയ്യുകയാണ്, മറ്റുള്ളവരെ വധിക്കേണ്ടി വരും. പക്ഷേ അതിന്റെ യുദ്ധത്തിന്റെ ഫലത്തിൽ ആസക്തനാകാതെ നിന്റെ കർത്തവ്യം എന്ന നിലയിൽ നീ യുദ്ധം ചെയ്യുക. അതുവഴി അതിന്റെ പാപം നിനക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. സുഖദുഃഖേ സമയ കൃത്വാ ലാഭൗ ജയാ ജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരികയാണ് ഭഗവാൻ. കർമ്മം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള കർത്തവ്യം അല്ലെങ്കിൽ കർമ്മം അല്ലെങ്കിൽ പ്രവൃത്തികൾ നമ്മൾ എങ്ങനെ ചെയ്യണം? നമ്മുടെ കർത്തവ്യമായിട്ട് കണ്ട് നമ്മൾ ചെയ്യണം. അതിൽ ആസക്തി പാടില്ല. അതിന്റെ ഫലം എന്തായിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കരുത്. അങ്ങനെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മുടെ കർത്തവ്യമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ പാപഫലം നമുക്ക് ഏൽക്കേണ്ടി വരികയില്ല. ഏഷാധേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോയയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇനി ഭഗവാൻ കർമ്മയോഗത്തെ നിർത്തി ഇനി ഭഗവാൻ ബുദ്ധിയോഗം അഥവാ ഭക്തിയോഗത്തെ കുറിച്ച് ഇനിയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുകയാണ്. ഇപ്പോൾ കർമ്മം ചെയ്യുന്നത് നിഷ്കാമനായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യാൻ പറഞ്ഞു. അതുവഴി പാപഫലം ഏൽക്കേണ്ടി വരില്ല. ഇനി ഭഗവാൻ കർമ്മം ചെയ്യുന്നത് ഭഗവദർപ്പിതമായിട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരുന്നു. അതുവഴി പാപഫലവും ഏൽക്കേണ്ടതില്ല. അതുകൂടാതെ ഭഗവാന്റെ പരമപദം പോകുവാനും ആത്മജ്ഞാനം സ്വീകരിച്ച് ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കുന്നു. ആ വഴികളെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. ഇതുവരെ സാഖ്യയോഗത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി വിവരിച്ചു തന്നു. ഇനി ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി വിവരിക്കുന്നത് കേൾക്കൂ. ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകുവാനായിട്ട് സാധിക്കുന്നു. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദോ ഭയാത്. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയോഗത്തിലൂടെ ആ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് എത്രമാത്രം ചെറുതാണെങ്കിൽ കൂടെ അതിൽ നിന്ന് നമുക്ക് വളരെ വലിയ ഭയത്തിൽ നിന്ന് പോലും നമ്മളെ അത് മോചിപ്പിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പോൾ ഭഗവത് ഭക്തി യോഗത്തിലൂടെ നമ്മൾ ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനും അതുവഴി നമ്മുടെ എത്രമാത്രം മുൻജന്മങ്ങളിലെ പാപഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും എല്ലാം വരുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ മുൻജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം. അപ്പോൾ ഭഗവദർപ്പിതമായിട്ട് ഭഗവാന്റെ സേവയായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ ആ പാപകർമ്മ ഫലങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതുവഴി നമുക്ക് ആ ജീവിതത്തിന്റെ വളരെ വലിയ ഭയങ്ങളെ കുറിച്ച് നമുക്ക് ഉത്കണ്ഠപ്പെടേണ്ടതില്ല. അതെല്ലാം നമുക്ക് അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നൽകുന്നു എന്നാണ് പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി ഹേകേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പോൾ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുമ്പോൾ ഒരേ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി, അതായത് ഏകാഗ്രമായ ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ബുദ്ധി, അതുവഴിയുള്ള പ്രവർത്തനം, അതായത് ഒരേ ഒരു ലക്ഷ്യം. എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ പരമപദം പൂക്കുക, ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ദൃഢനിശ്ചയം അവിടെ ലക്ഷ്യം ഒന്ന് മാത്രമാകുന്നു, ഭഗവാന്റെ പ്രീതി എന്നുള്ളത്. പക്ഷേ അതല്ലാതെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലോ, നമ്മുടെ ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോഴോ അവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതാണ് എന്ന്. അതായത് അവർക്ക് പലതരത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർ പുണ്യത്തെ സമ്പാദിക്കുന്നു. പുണ്യം സമ്പാദിച്ച് അവർ സ്വർഗലോകത്തിലേക്കെല്ലാം പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ സ്വർഗലോകത്തിൽ പോയിട്ട് ആ പുണ്യത്തിന്റെ കർമ്മഫലമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല ശാഖകളിലുള്ള വേദങ്ങളിലെ കർമ്മകാണ്ഡത്തെ എല്ലാം അനുസരിച്ച് അവർ കർമ്മങ്ങൾ ചെയ്യുന്നു. അതാണ് അടുത്ത 3 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മനാഃ കർസ്വർഗപര
ജന്മ കർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ അപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധിഃ സമാധൗ ന വിധീയതേ. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ വികൃഷ്ടമായി ഒന്നുമില്ല എന്ന് വാദിക്കുന്നു. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ സുഖൈശ്വര്യങ്ങളും ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളെല്ലാം അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡത്തിലൂടെയുള്ള പ്രവർത്തികളെല്ലാം, യജ്ഞങ്ങൾ, ദാനങ്ങൾ, തപസ് മുതലായവയെല്ലാം ചെയ്തിട്ട് പുണ്യം സമ്പാദിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവമുള്ള ഭഗവത് സേവനം ചെയ്ത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി പ്രവർത്തിച്ച് തങ്ങളുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കണമെന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ ഭഗവാൻ പറയുന്നത്, അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്, ഈ വേദങ്ങളിലെല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വേദങ്ങളെ അനുസരിക്കേണ്ട കാര്യമില്ല. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ നടത്തുക. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യ സത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ യാവാനർത്ഥമുദപാനേ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. അപ്പോൾ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിക്കാവുന്നതാണ്. വേദങ്ങളിൽ അനേകം കാര്യങ്ങൾ ചെയ്തിട്ട് പുണ്യങ്ങൾ സമ്പാദിക്കാമെന്നെല്ലാം പറഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മൾ ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഇതെല്ലാം സ്വയമേവ ഉണ്ടാകുന്നു. അതുകൊണ്ട് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്താണ്? 47-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫല ഹേതുർഭൂർമാതേ സങ്കോസ്ത്വ കർമ്മണി. നിന്റെ സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണ് എന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുന്നു. അപ്പോൾ കർമ്മം ചെയ്ത് അതിന്റെ പുണ്യം സമ്പാദിച്ചുകൊണ്ട് പിന്നീട് സ്വർഗത്തിൽ പോയി സുഖസൗകര്യങ്ങൾ അനുഭവിക്കണമെന്നാണ് കർമ്മകാണ്ഡികൾ വിചാരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. കർമ്മത്തിന്റെ ഫലത്തിൽ അധികാരമില്ല. കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. കൂടാതെ കർമ്മം ചെയ്തതും താനാണ് എന്ന് അഹങ്കരിക്കാനും പാടില്ല. കൂടാതെ 4-ാമത്തെ കാര്യം പറയുന്നത്, കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായിട്ട് ഓരോരോ കർത്തവ്യങ്ങൾ, സ്വധർമ്മം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ അനുസരിക്കണം, അത് ചെയ്യണം. എങ്ങനെ ചെയ്യണം? നിഷ്കാമനായിട്ട്, അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ സ്വന്തം കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ അനുഷ്ഠിക്കുക. കൂടാതെ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. ആ കർമ്മത്തിന്റെ ഫലം നല്ലതാണോ ചീത്തയാണോ, ലാഭമാണോ പരാജയമാണോ ഒന്നും നമ്മൾ നോക്കാൻ പാടില്ല. പിന്നെയോ നമ്മുടെ കർത്തവ്യമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരേ ഒരു ചിന്താഗതിയിൽ നമ്മൾ ചെയ്യുക. അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കരുത്. കൂടാതെ കർമ്മം ചെയ്യുന്നത് താനാണ് എന്നുള്ള അഹങ്കാരവും പാടില്ല. കാരണം ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, ഭഗവാന്റെ അനുമതിയില്ലാതെ നമുക്കൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ശരീരം നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നു. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമാണ്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് സ്വതന്ത്രമായിട്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെയുള്ളപ്പോൾ ആ കർമ്മം ചെയ്യുന്നത് നമ്മളാണ് എന്നുള്ള അഹങ്കാരവും നമുക്കില്ല, ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അതാണ് കർമ്മത്തിന്റെ യഥാർത്ഥമായ ആ ഒരു യോഗ കർമ്മസു കൗശലം എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയാണ് നമ്മൾ കർത്തവ്യം അനുഷ്ഠിക്കേണ്ടത് എന്ന് 48 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. ജയാഭജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ഛ കൃപണ ഫലഹേതവഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ആ ജുഗുപ്സാവഹമായ അല്ലെങ്കിൽ ആ കാമ്യകർമ്മങ്ങളെ അല്ലെങ്കിൽ ഫലവിച്ഛിച്ചുള്ള കർമ്മങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. എന്നിട്ടോ എങ്ങനെ ഉപേക്ഷിക്കണം? ബുദ്ധിയോഗം കൊണ്ട്, ഭക്തിയോഗം കൊണ്ട്, ആ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ ആ കാമ്യകർമ്മങ്ങളിലുള്ള ആസക്തി നമ്മൾ ഉപേക്ഷിക്കുക. ഭൗതികതയോടുള്ള ആസക്തി നമ്മൾ ഉപേക്ഷിക്കുക. നമ്മുടെ കർമ്മമെല്ലാം ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ ചെയ്യുക. അതുവഴി
ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ്. കൃപണന്മാർ എന്ന് പറയുമ്പോൾ പിശുക്കന്മാർ എന്ന് പറയും. അതായത് അവർ സ്വാർത്ഥന്മാരാണ്. തങ്ങളുടെ കർമ്മത്തിന്റെ ഫലം തങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷെ അത് തങ്ങളെ കർമ്മബന്ധനത്തിന് ഇടയാക്കുന്നു എന്നവർ മനസ്സിലാക്കുന്നില്ല. അതുമൂലമാണ് നമുക്ക് വീണ്ടും വീണ്ടും പുനർജന്മം ലഭിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പുനർജന്മം അല്ലെങ്കിൽ കർമ്മഫലം ഇവയെല്ലാം ഇല്ലാതാക്കണമെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പോൾ നമ്മൾ അങ്ങനെ ഭഗവാന്റെ ഉപദേശപ്രകാരം കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലോകത്തിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ നല്ലതും ചീത്തയുമായ എല്ലാ കർമ്മത്തിൽ നിന്ന് നമുക്ക് മുക്തനാക്കുവാനായിട്ട് സാധിക്കും. അതാണ് കർമ്മകുശലത എന്ന് പറയുന്നു. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്താം പദം ഗച്ഛന്ത്യനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഇത്രയും ഭഗവാൻ പറഞ്ഞത് അർജുനൻ പറഞ്ഞു, നമ്മളുടെ കർമ്മം കൊണ്ട് ആ ഓരോരുത്തരുടെ കുടുംബക്ഷയം കുലക്ഷയം എല്ലാം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് നരകത്തിൽ പോകേണ്ടി വരില്ലേ? പാപകർമ്മമല്ലേ നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറയുകയാണ് ഇവിടെ, അതിനുള്ള മറുപടിയായിട്ട് ഭഗവാൻ പറയുകയാണ്, കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഇച്ഛിക്കരുത്. അതുവഴി ആ കർമ്മം എന്തു തന്നെ ആയാലും അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരികയില്ല എന്ന്. യഥാത്തേ മോഹ കലീലം ബുദ്ധിർവ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായി തീരും. അതായത് ഭക്തിയോഗത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പിന്നീട് നമുക്കൊരിക്കലും ഭൗതികമാകുന്ന ഒന്നിലും നമുക്ക് ആസക്തി ഉണ്ടാകുന്നില്ല. കാരണം ഈ ഭൗതിക വസ്തുക്കളിലുള്ള ആസക്തിയാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, കർമ്മഫലം നമ്മിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനോടുള്ള വിരക്തി നമ്മിൽ വർദ്ധിച്ചു വരുന്നു. ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ അതുവഴി നമുക്ക് പാപകർമ്മ ഫലത്തിൽ നിന്ന് മുക്തനാകുവാനായിട്ട് സാധിക്കുന്നു. ശ്രുതി വിപ്രതിപന്നാതേ യഥാസ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധിസ്തദാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അങ്ങനെ നമ്മൾ ഭൗതികമായ വസ്തുക്കളിൽ ആസക്തിയില്ലാതെ പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പുണ്യഫലം സമ്പാദിച്ച് ഉത്കൃഷ്ടമായ സുഖസൗകര്യങ്ങൾ അനുഭവിക്കണമെന്നുള്ള ആഗ്രഹമൊന്നും ഇല്ലാതെ കർത്തവ്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കർമ്മഫലത്തെ ഇല്ലാതാക്കുക വഴി നമ്മൾ ദൈവികമായ അവസ്ഥയിലേക്ക് ഉയരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മുടെ ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കുവാൻ, നമ്മുടെ അവബോധത്തെ പരിശുദ്ധീകരിക്കുവാൻ അതുവഴി നമുക്ക് സാധ്യമാകുന്നു എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ ഭഗവാൻ പറഞ്ഞപ്പോൾ അർജുനന്റെ സംശയമാണ്, അങ്ങനെ ദിവ്യാവബോധം സിദ്ധിച്ച ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ആത്മജ്ഞാനം ലഭിച്ച ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതധീഹി കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധസ്ഥനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും? ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ഭഗവാൻ പറയുന്നു, എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ ദിവ്യ അവബോധം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ സ്ഥിതി എന്തെല്ലാമായിരിക്കും? ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സന്തുഷ്ടി കൊള്ളുകയും ചെയ്യുന്ന ഒരാൾ
ചിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആസക്തിയില്ലാതെ ഇന്ദ്രിയങ്ങളെല്ലാം ശുദ്ധീകരിച്ചു കഴിഞ്ഞു. ഇന്ദ്രിയങ്ങൾക്കാണ് ഭൗതികമായ വസ്തുക്കളിൽ ആസക്തി ഉണ്ടാകുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് താൻ കാണുന്ന വസ്തുക്കളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ മനസ്സ് അത് സമ്പാദിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. പക്ഷെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധരാകുമ്പോൾ മനസ്സും സ്വഭാവേന പരിശുദ്ധമാകുന്നു. അങ്ങനെ പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ അല്ലെങ്കിൽ ആത്മാവിൽ തന്നെ സന്തുഷ്ടി കൊള്ളുമ്പോൾ, ജീവാത്മാവിന്റെ ആ ഒരു ജ്ഞാനത്തിൽ സന്തുഷ്ടി കൊള്ളുമ്പോൾ, ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ദുഃഖേഷു അനുദ്വിഗ്ന മനാഹ സുഖേഷു വിഗത സ്പൃഹഃ വീതരാഗ ഭയ ക്രോധഃ സ്ഥിതീർമുനിരുച്യതേ. ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അതായത് ഇതെല്ലാം ശാരീരികമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിക്ക് താൻ ശരീരമല്ല, ജീവാത്മാവ്, ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്നുള്ള അറിവുണ്ടാകുന്നു. കാരണം ശരീരബോധത്തിൽ ഇരിക്കുമ്പോഴാണ് ശരീരത്തിനുണ്ടാകുന്ന ക്ലേശങ്ങളെല്ലാം നമ്മെ ബാധിക്കുന്നത്. നമ്മൾ ദേഹബോധത്തിൽ ദേഹവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ, ഞാൻ ഈ ദേഹമാണ് എന്ന് നാം വിചാരിക്കുമ്പോഴാണ് ദേഹത്തിനുണ്ടാകുന്ന കഷ്ടങ്ങളും വിശപ്പ്, ദാഹം, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, പിന്നെ വേദനകൾ ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നത് ഞാൻ ഈ ദേഹമാണ് എന്നുള്ള അവബോധത്തിൽ ഇരിക്കുമ്പോഴാണ്. കാരണം ശരീരവും ജീവാത്മാവും വേറെയാകുമ്പോൾ അവബോധത്തിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവബോധം പരിശുദ്ധമാകുമ്പോൾ താൻ ഈ ശരീരമല്ല എന്നുള്ള അറിവ് സ്വയമേവ ഉണ്ടാകുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന ഈ ക്ലേശങ്ങളൊന്നും ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല, അവബോധത്തെ ബാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ അവബോധം ദേഹബോധത്തിലാണ്. ഈ ദേഹമാണ് ഞാൻ എന്നുള്ള അവബോധം. അതുകൊണ്ട് ദേഹത്തിനുണ്ടാകുന്ന എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും താൻ അനുഭവിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, അതായത് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ അതിൽ നിന്നും പുറത്തു കടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ദൈവികമായ അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നു. യഹ സർവത്രാനപി സ്നേഹസ്തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദദീന ദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും ഈ വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അതായത് നമ്മൾ ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവകളാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് വിളിക്കുന്നു. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നമ്മൾ പിൻവലിക്കുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളിൽ ആസക്തി വരുമ്പോഴാണ് നമ്മൾ അതിനെ പ്രാപിക്കാൻ നോക്കുന്നതും അതുവഴി നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നതും. അപ്പോൾ ഇന്ദ്രിയങ്ങളെ ഭൗതിക വസ്തുക്കളിൽ നിന്ന് പിൻവലിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ ഒരു ഏതെങ്കിലും പ്രവർത്തി കൊടുക്കുക, അല്ലെങ്കിൽ ആകർഷണം കൊടുക്കുക. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വിഷയങ്ങളിൽ നിന്നും ഉപരിയായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള വസ്തുക്കളിൽ ആസക്തി കൊടുക്കുക. അതായത് ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയോഗിക്കുക. എങ്ങനെയാണ് ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയോഗിക്കുന്നത്? കണ്ണുകൾ കൊണ്ട് നമ്മൾ TV, ന്യൂസ് പേപ്പർ ഒന്നും വായിച്ച് അല്ലെങ്കിൽ മാഗസിൻ എല്ലാം വായിച്ച് കണ്ണുകളെ കൊണ്ട് വായിച്ച് കണ്ണുകൾക്ക് ആസക്തി വരുത്താതെ കണ്ണുകളെ കൊണ്ട് ഭഗവാന്റെ രൂപം ദർശിക്കാനും ഭഗവാന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനും ഭഗവാന്റെ ഈ ഭഗവത്ഗീത, ഭാഗവതം മുതലായവ വായിക്കാനും നമ്മൾ കണ്ണുകളെ ഉപയോഗിക്കുക. ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ, പ്രഭാഷണങ്ങൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ കഥകൾ മുതലായവ കേൾക്കുവാൻ ചെവികളെ ഉപയോഗിക്കുക. മൂക്കുകൊണ്ട് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള പുഷ്പങ്ങളെ മണക്കുവാനായിട്ട് മൂക്കുകൊണ്ട് ഉപയോഗിക്കുക. നാവുകൊണ്ട് ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുവാനും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കാനും നാക്ക് ഉപയോഗിക്കുക. അല്ലെങ്കിൽ സാധാരണ നമ്മൾ നാക്കുകൊണ്ട് പലതരത്തിലുള്ള നമുക്ക് ഇഷ്ടമായിട്ടുള്ള പലതരത്തിലുള്ള ജങ്ക് ഫുഡ് എല്ലാം കഴിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കും. നമ്മൾ നിയന്ത്രിക്കണം നാക്കിന്. അതുകൂടാതെ ഗോസിപ്പ് എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ നാക്കുകൊണ്ട് നമ്മൾ എല്ലാവരെയും ദുഷിക്കുകയും കുറ്റം പറയുകയും
പലതരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു നാക്കിന്. പക്ഷെ ആ നാക്കുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുമ്പോൾ നമ്മുടെ നാക്കുകൊണ്ട് നമുക്ക് പിന്നീട് ആരെയും കുറ്റം പറയാനോ ദോഷിക്കാനോ ഒന്നും തന്നെ നമുക്ക് തോന്നുകയില്ല. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. അതായത് ആ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ രുചി കൊടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഉന്നതമായ രുചി എന്ന് പറയുമ്പോൾ ആ ശ്രേഷ്ഠമായ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ വിനിയോഗിക്കുമ്പോൾ അവയ്ക്ക് പിന്നീട് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി സ്ഥിതപ്രജ്ഞനാകുന്നു. യതതോഹ്യപി കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാഥീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. കാരണം അത്രയേറെ ശക്തിയാണ് ഇന്ദ്രിയങ്ങൾക്കുള്ളത്. അവയെ പെട്ടെന്നൊന്നും നമുക്ക് നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ക്രമേണ ആ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്യിച്ച് ക്രമേണ നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ആസക്തി വരുത്തണം, ഭൗതികതയിൽ വിരക്തി വരുത്തണം. അപ്പോൾ ഭഗവാൻ പറയുന്നത് അത്രയേറെ കരുത്തുള്ള ഇന്ദ്രിയങ്ങൾക്ക് നമ്മുടെ എത്ര വിവേകിയാണെങ്കിൽ പോലും അയാളുടെ നിശ്ചയദാർഢ്യത്തെ ഇല്ലാതാക്കുവാനായിട്ട് ഇന്ദ്രിയങ്ങൾക്ക് സാധിക്കും. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ എത്രമാത്രം ശക്തിയുള്ളതാണെങ്കിൽ കൂടെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അവയെ മുഴുവനായിട്ടും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവബോധത്തെ പരിശുദ്ധമാക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അതാണ് 62ഉം 63ഉം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ധ്യായതോ വിഷയാൻ പുംസഃ സർഗസ്തേഷു ഉപജായതേ സംഗാ സഞ്ജായതേ കാമഃ കാമാത് ക്രോധോപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. പിന്നെയോ ക്രോധാദ്ഭവതി സമ്മോഹഃ സമ്മോഹാ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ അവസാനം നമ്മൾ അധപ്പതിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കണം. അതുവഴി നമ്മൾ ആ ഭൗതികതയിൽ നിന്ന് നമുക്ക് വിമുക്തി നേടുവാനായിട്ട് സാധിക്കുന്നു. രാഗദ്വേഷ വിമുക്തൈസ്തോ വിഷയാൻ ഇന്ദ്രിയൈശ്വരൻ ആത്മവശേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അതായത് പ്രസാദമധിഗച്ഛതി, ഭഗവാന്റെ അനുഗ്രഹം അതുവഴി നമുക്ക് ലഭിക്കുന്നു. അതായത് ഭൗതികതയിൽ നിന്ന് നമ്മൾ വിമുക്തരായിട്ട് വിരക്തി സമ്പാദിച്ചുകൊണ്ട് ആത്മാവിന്റെ ആ ഒരു മോചനത്തിന് വേണ്ടി പ്രയത്നിക്കുമ്പോൾ ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാലോ പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ ഈ അവബോധത്തിൽ അയാൾ താമസം വിനാശിര പ്രതിഷ്ഠ നേടുന്നു. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാ ഭാവയതഃ ശാന്തിരശാന്തസ്യ കുതഃസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖവും ലഭിക്കുന്നില്ല. അപ്പോൾ ഭഗവാനുമായിട്ട് ചേർന്ന് ഭഗവാന്റെ സേവനത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ വിനിയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും സമാധാനവും ശാന്തിയും ലഭിക്കുകയില്ല എന്ന്. കാരണം ഭൗതിക പ്രപഞ്ചം അത്തരത്തിലുള്ളതാണ്. എവിടെ നോക്കിയാലും നമ്മളെ ആകർഷിക്കുന്ന വസ്തുക്കളാണുള്ളത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ നിയന്ത്രണം ഏർപ്പെടുത്താതെ ഇന്ദ്രിയങ്ങളുടെ വഴിയിലൂടെ നമ്മൾ പോകുകയാണെങ്കിൽ, ആ ഭൗതികതയുടെ സുഖഭോഗങ്ങളിൽ ആസക്തരാകുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകുന്നില്ല. അങ്ങനെ നമ്മൾ ആ സുഖഭോഗത്തിന് വേണ്ടിയുള്ള പരക്കം പാച്ചിലിനിടയിൽ നമ്മുടെ സമാധാനവും സന്തോഷവും എല്ലാം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കുക. അതുവഴി നമുക്ക് സമാധാനവും ശാന്തിയും
സുഖവും ലഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാ വായുർനാവമിവാംഭസി. കാരണം ഭഗവാൻ പറയുന്നു എങ്ങനെ സമാധാനം നഷ്ടപ്പെടുന്നു. ഭഗവാൻ പറയുന്നത് വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ കൊടുങ്കാറ്റിൽ ഒരു തോണി അകപ്പെട്ടു പോയാൽ അതെങ്ങനെ അവിടേക്കും ഇവിടേക്കും വലിച്ചിഴച്ച കൊടുങ്കാറ്റ് ആ തോണിയെ കൊണ്ടുപോകുന്നത് പോലെ നിയന്ത്രിക്കാത്ത ഇന്ദ്രിയങ്ങൾ നമ്മുടെ മനസ്സിനെ അവിടേക്കും ഇവിടേക്കും വലിച്ചിഴയ്ക്കുന്നു. അങ്ങനെ നമ്മുടെ സമാധാനം തന്നെ നഷ്ടപ്പെടുന്നു. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് ചിതപ്രജ്ഞൻ. അങ്ങനെയുള്ള ചിതപ്രജ്ഞൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹവും സാധാരണ ഒരു ഭൗതിക വസ്തുക്കളിൽ ആസക്തനായ ഒരു മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? 69ാമത്തെ ശ്ലോകം പറയുന്നു, യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹ. സർവജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അതായത് എല്ലാവരും രാത്രിയാകുമ്പോൾ സുഖഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിദ്രയിൽ ആണ്ടിരിക്കുമ്പോൾ ആ ചിതപ്രജ്ഞനായ വ്യക്തി അദ്ദേഹം ആത്മജ്ഞാനം കൈവരിക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും. തന്റെ സാധനാ പ്രവൃത്തികളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കും. പകൽ സമയത്ത് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മറ്റുള്ള ജനങ്ങൾ എല്ലാവരും പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. കർമ്മങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ തങ്ങളുടേതായ ജോലികൾ ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാനാണ് പകൽ സമയത്ത് എല്ലാവരും വിനിയോഗിക്കുന്നത്. പണം സമ്പാദിച്ചിട്ട് വേണം രാത്രിയിൽ ഇന്ദ്രിയ സുഖഭോഗങ്ങളെല്ലാം അനുഭവിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പകൽ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി അദ്ദേഹത്തിന് നിശാകാലമാണ് എന്ന് പറയുന്നത്. അദ്ദേഹം ആ സമയത്ത് കർമ്മകാണ്ഡമായ പ്രവർത്തനങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. അതായത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളൊന്നും തന്നെ അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹം കർമ്മഫലത്തിൽ ഇച്ഛയില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ കർമ്മഫലം ബാധിക്കുന്നില്ല. രാത്രി സമയത്ത് അദ്ദേഹം സാധനകൾ ചെയ്തുകൊണ്ട് അദ്ദേഹം ഉണർന്നിരിക്കുന്നു. അങ്ങനെയുള്ള മുനിക്ക് ആത്മജ്ഞാനം വളരെ എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. ആ പൂര്യമാണം അചലപ്രതിഷ്ഠം. ഹരേ കൃഷ്ണ. ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകാം. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം ചിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവനെന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള ചിതപ്രജ്ഞനായ ഒരു വ്യക്തി ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രമാപഹ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തി മാപ്നോദിന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ എത്തിക്കുന്നവനല്ല. അപ്പോൾ ചിതപ്രജ്ഞന്റെ മനസ്സിലേക്ക് ഇതുപോലെ ഭൗതികതയിൽ ഇരിക്കുന്നത് കൊണ്ട് അനേകം ആഗ്രഹങ്ങൾ വന്നു എന്ന് വരാം. ഇന്ദ്രിയങ്ങളും മനസ്സുമെല്ലാം ആഗ്രഹങ്ങളെ കൊണ്ടു എന്ന് വരാം. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ് സമുദ്രത്തിലേക്ക് അനേകം നദികൾ വന്നു ചേരുന്നുണ്ടെങ്കിലും സമുദ്രത്തിൽ വെള്ളം കൂടുകയോ സമുദ്രം കരകവിഞ്ഞൊഴുകുകയോ ചെയ്യുന്നില്ല. അതുപോലെ ചിതപ്രജ്ഞൻ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സിൽ തോന്നിയാലും അവയെല്ലാം നിയന്ത്രിക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കലും ശാന്തി നഷ്ടപ്പെടുന്നില്ല. അദ്ദേഹം സമാധാനത്തോടുകൂടി പ്രക്ഷുബ്ധനാകാതെ ശാന്തിയോടുകൂടി വസിക്കുന്നു എന്ന് പറയുന്നു. വിഹായ കാമാന്യഃ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാരഃ സശാന്തിമധിഗച്ഛതി. അപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വൈഷയികാഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായിക്കൊണ്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യ അഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അപ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കുന്നത് മാത്രമല്ല, അതുകൂടാതെ ഉടമസ്ഥാവകാശ ബോധം, ഇതെല്ലാം തൻ്റെതാണ് എന്നുള്ള ഉടമസ്ഥാവകാശം നമ്മൾ ഉപേക്ഷിക്കണം. കാരണം
നമ്മൾക്ക് ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടി തന്നിരിക്കുന്നതാണ് ഭഗവാൻ ഇതെല്ലാം. ഒരു വാടക വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ അതെല്ലാം തന്റേതാണ് നമ്മൾ ഉടമസ്ഥാവകാശ ബോധം ഉന്നയിക്കുന്നില്ല. കാരണം ഇതെല്ലാം വേറൊരാളുടേതാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ വസ്തുവകകളെല്ലാം നമ്മൾ വളരെ സൂക്ഷിച്ച് നമ്മൾ പെരുമാറുകയുള്ളൂ. അതുപോലെ ഇതെല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ പോകുമ്പോൾ ഇതെല്ലാം ഇവിടെ വിട്ടിട്ട് പോകണം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ഒന്നിലും ഉടമസ്ഥാവകാശ ബോധമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം താനാണ് എന്നുള്ള മിഥ്യാഹംഭാവം ഇല്ലാതെ നമ്മൾ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവനത്തിനായി കൊണ്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും ശാന്തി വരികയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഏഷാഭ്രാമി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമോഹ്യതി ചിസ്വാസ്യമന്ദകാലേഭി ബ്രഹ്മ നിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവന് ഭഗവത് ധാമത്തിലെത്തും. അപ്പോൾ ആ ആത്മജ്ഞാനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിച്ച് കർമ്മഫലങ്ങളെ ഇല്ലാതാക്കി സ്വയം പരിശുദ്ധനാകണം. അങ്ങനെ അവബോധം പരിശുദ്ധമാകുമ്പോൾ ആത്മാവിന് തന്റെ സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അപ്പോൾ മരണവേളയിലും അതേ തന്റെ ഭഗവത് അംശമായ ജീവാത്മാവാണ് താൻ എന്നുള്ള അവബോധത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും എന്നിവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇവയെല്ലാം ഒരുമിച്ച് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഇത്രയും വലിയ ഒരു അധ്യായമായിരുന്നു. പക്ഷേ അടുത്ത അധ്യായം മുതൽക്ക് ഭഗവാൻ ഓരോ യോഗവും പ്രത്യേകമായിട്ട് വിശദീകരിച്ചു തരുന്നു. അങ്ങനെ നമുക്ക് വളരെ വിസ്തരിച്ച് നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നു. 3, 4, 5 അധ്യായങ്ങൾ കർമ്മയോഗമാണ്. ആ 3 അധ്യായത്തിലൂടെ കർമ്മയോഗം അല്ലെങ്കിൽ നമ്മുടെ സ്വകർത്തവ്യം അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും, എങ്ങനെ കർമ്മഫലത്തിൽ നിന്ന് മോചിതരാകുവാൻ സാധിക്കും, എങ്ങനെ കർമ്മഫലം ഇല്ലാതാക്കി ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ സാധിക്കും, ഇതെല്ലാം ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. 3, 4, 5, 6 ആറാമത്തെ അധ്യായത്തിൽ പരമാത്മ സാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു തരുന്നു. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ ഭക്തിയോഗത്തിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു തരുന്നു. പിന്നെ 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിൽ ജ്ഞാനയോഗം, വീണ്ടും ജ്ഞാനയോഗം പറഞ്ഞു തരുന്നു. അങ്ങനെ ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട് നാളത്തെ അധ്യായം മുതൽക്ക്. അതുകൊണ്ട് എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഇത് വിശദമായിട്ട് കേൾക്കണം, പഠിക്കണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തെ എങ്ങനെ ഉദ്ധരിക്കുവാൻ സാധിക്കും, എങ്ങനെ ഭൗതിക ക്ലേശങ്ങളെ എല്ലാം ഇല്ലാതാക്കുവാൻ സാധിക്കും, എങ്ങനെ നമ്മൾക്ക് ഉത്കൃഷ്ടമായ ഒരു ജന്മത്തിലേക്ക്, അടുത്ത ജന്മം നമ്മുടെ ഈ ജന്മത്തിലെ പ്രവൃത്തികളാണ് നമ്മുടെ അടുത്ത ജന്മത്തിലെ നമുക്ക് അടുത്ത ജന്മം ഏതാണെന്ന് നിശ്ചയിക്കുന്നത്. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് അടുത്ത ജന്മം ഏതായിരിക്കും, മനുഷ്യനായിരിക്കുമോ, മൃഗമായിരിക്കുമോ, പക്ഷികളായിരിക്കുമോ, അല്ലെങ്കിൽ ദേവന്മാരായിരിക്കുമോ, എല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ജന്മത്തിലെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവത്ഗീത പൂർണ്ണമായിട്ടും പഠിച്ച് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുവഴി നമ്മുടെ ജീവിതത്തെ നമുക്ക് ഉന്നതമാക്കണം, നമുക്ക് ശ്രേഷ്ഠമാക്കുവാൻ സാധിക്കും. അടുത്ത ജന്മം ഒരു ഉത്കൃഷ്ടമായ ജന്മമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് 18 ദിവസവും എല്ലാവരും കൃത്യമായിട്ട് ഈ ക്ലാസ്സുകൾ കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരും മിസ് ഔട്ട് ചെയ്യരുത്, ആരും ഇൻഅറ്റൻറ്റീവ് ആകരുത്. എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും